ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി, പ്രണാമം. ഹരേ കൃഷ്ണ, എല്ലാവർക്കും പ്രണാമം. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ, ഓം നമോ ഭഗവതേ വാസുദേവായ, ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം അജ്ഞാനതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജനാശലാകയ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീ ഗുരവേ നമഃ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനിധി നാമിനെ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശധാരിണേ. ജയ ശ്രീ കൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്ത വൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. നിഗമകൽപതരോർഗളിതം ഫലം ശുഗമുഖാമൃതദ്രവ സംയുതം പിബത ഭാഗവതം രസമാലയം മുഹുരഹോ രസികാ ഭൂയി ഭാവുകാഃ. നാരായണം നമസ്കൃത്യം നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദിരയേത്. നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയ ഭഗവതേ ഉത്തമ ശ്ലോകേ ഭക്തിർഭവതി നൈഷ്ഠികീ. കൃഷ്ണായ വാസുദേവായ ദേവകീ നന്ദനായ ച നന്ദഗോപകുമാരായ ഗോവിന്ദായ നമോ നമഃ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ് ടെമ്പിൾ ഇസ്കോൺ മാംഗ്ലൂരിന്റെ ഭാഗവത ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. പ്രണാമം മാതാജി. ഹരേ കൃഷ്ണ. അപ്പോ നമ്മളിന്ന് രണ്ടാമത്തെ സ്കന്ധം ഒന്നാമത്തെ അധ്യായത്തില് ഭഗവത് സാക്ഷാത്കാരത്തിലേക്കുള്ള ആദ്യ പടി എന്നുള്ള അധ്യായത്തിന്റെ സമ്മറിയാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. രണ്ടാമത്തെ ഒന്നാമത്തെ അധ്യായം. ഹരേ കൃഷ്ണ. അപ്പൊ അതില് 39 ശ്ലോകങ്ങളാണുള്ളത്. അധ്യായം വളരെ ശ്ലോകങ്ങൾ ചെറുതായിരുന്നു, പക്ഷെ ഭാവാർത്ഥം കുറെ വലിയ ഭാവാർത്ഥങ്ങളായതുകൊണ്ട് കുറച്ചധികം ഉണ്ടായിരുന്നു അല്ലെ. അപ്പൊ നമ്മള് ഒന്നാമത്തെ സ്കന്ധത്തിലെ അവസാനം. ഹരേ കൃഷ്ണ. ഒന്നാമത്തെ സ്കന്ധത്തിലെ അവസാനത്തില് പരീക്ഷിത്ത് മഹാരാജാവിന്റെ ചോദ്യത്തിലൂടെയാണല്ലേ ഭാഗവതം അവസാനിച്ചത്. ശുകദേവ മഹർഷിയടുത്ത് പരീക്ഷിത്ത് മഹാരാജാവ് ചോദിച്ച ചോദ്യങ്ങൾ എന്തൊക്കെയാണെന്ന് ഓർമ്മയുണ്ടോ? പരീക്ഷിത്ത് മഹാരാജാവ് ചോദിച്ചത് മരണസമയത്ത് എന്താണ് ചെയ്യേണ്ടത്, ആരെയാണ് സ്മരിക്കേണ്ടത് അല്ലെ, എന്താണ് അതാണ് ചോദിച്ചത്. അപ്പൊ അതിന് ഉത്തരാണ് ഇവിടെ ഈ അധ്യായത്തില് കൊടുക്കുന്നത്. അപ്പൊ അധ്യായം തുടങ്ങുന്നത് രണ്ടാമത്തെ സ്കന്ധത്തിൽ ഒന്നാമത്തെ അധ്യായം തുടങ്ങുന്നത് മംഗളാചരണത്തോടു കൂടിയാണ് തുടങ്ങുന്നത്. ഓം നമോ ഭഗവതേ വാസുദേവായ, ഭഗവാനെ സ്മരിച്ചുകൊണ്ട് ആ മംഗളാചരണത്തോടു കൂടിയാണ് അധ്യായം രണ്ടാമത്തെ സ്കന്ധത്തിലെ ഒന്നാമത്തെ അധ്യായം തുടങ്ങുന്നത്. വാസുദേവപുത്രനായ ശ്രീകൃഷ്ണ ഭഗവാനെ സ്മരിച്ചുകൊണ്ടാണ് പ്രണാമം ചെയ്തുകൊണ്ടാണ് തുടങ്ങുന്നത്. അപ്പൊ ശുകദേവ മഹർഷി പറയാണ്, ഒന്നാമത്തെ ശ്ലോകത്തിൽ പറയുന്നത് ശുകദേവ മഹർഷി പറയാണ്, അദ്ദേഹം രാജാവ്, അതായത് പരീക്ഷിത്ത് മഹാരാജാവ് ചോദിച്ച ചോദ്യം സർവമാന ജനങ്ങൾക്കും എല്ലാവർക്കും അത്യന്തം ഹിതമായിട്ടുള്ള, എല്ലാവർക്കും ക്ഷേമം നൽകുന്ന തരത്തിലുള്ള ചോദ്യമാണ് അങ്ങ് ചോദിച്ചത്. അത് വളരെ ശ്രേഷ്ഠമായിട്ടുള്ള ചോദ്യമാണ്. ആ ചോദ്യത്തിന് ഉത്തരം ശ്രവണോത്തമവും ഓജസ് നിറഞ്ഞതും എല്ലാ അതീന്ദ്രിയവാദികളാലും സർവസമ്മതമാക്കപ്പെട്ടതുമായിട്ടുള്ള ചോദ്യമാണ് അങ്ങോട്ട് ചോദിച്ചത് എന്നുള്ളത് സുഖദേവ മഹർഷി പരീക്ഷിത്ത് മഹാരാജാവിനോട് പറയണം. അതായത് തന്റെ സ്വന്തം ആവശ്യത്തിന് മാത്രമുള്ള ചോദ്യമല്ല അദ്ദേഹം അവിടെ ചോദിച്ചത്. അദ്ദേഹം എന്താ ചോദിച്ചത്? എല്ലാ സർവമാന ജനങ്ങൾക്കും ഹിതകരമായിട്ടുള്ള ചോദ്യം. കാരണം മരണം ഇല്ലാത്ത ആരുമില്ല. അപ്പൊ എല്ലാവർക്കും ഉപകാരപ്രദമായ രീതിയിലുള്ള ചോദ്യമാണ് അവിടെ ആര് ചോദിക്കുന്നത്? പരീക്ഷിത്ത് മഹാരാജാവ് ചോദിക്കുന്നത് എന്നാണ് പറഞ്ഞത്. അപ്പോ
രണ്ടാമത്തെ ശ്ലോകത്തിൽ എന്നിട്ട് പറയാണ് ലൗകിക കാര്യങ്ങളിൽ മാത്രം ശ്രദ്ധ കേന്ദ്രീകരിച്ചിരുന്ന ഗൃഹമേധികളെ കുറിച്ച് പറയാണ് അവിടെ രണ്ടാമത്തേല്. ഗൃഹമേധികളെ കുറിച്ച് പറയുന്നത്. അപ്പൊ ഇതിലുള്ളവര്, ഈ ഗൃഹമേധികളായിട്ടുള്ളവര് ആത്മതത്വത്തെ കുറിച്ച് അറിവില്ലാത്തവരാണ്, ജീവിതത്തിന്റെ യഥാർത്ഥ ലക്ഷ്യം കാണാത്ത അന്ധന്മാരെ പോലെയാണ് ആര്, ഗൃഹമേധികൾ എന്ന് പറഞ്ഞു. ഇവർക്ക് കേൾക്കാനായിട്ട് കുറേ വിഷയങ്ങൾ ഉണ്ടാവും, ആയിരക്കണക്കിന് വിഷയങ്ങൾ ഇവർക്ക് താല്പര്യമുള്ളതുണ്ടാവും. പക്ഷെ ഇവർ എന്തിനെ കുറിച്ച് ചിന്തിക്കുന്നില്ല? ജന്മമൃത്യു ജരാവ്യാധി അത്തരത്തിലുള്ള ജീവിതത്തിലെ യഥാർത്ഥ പ്രശ്നങ്ങളെ കുറിച്ച് ചിന്തിക്കാത്തവരാണ് എന്നുള്ളതും കൂടിയിട്ട് ആര് പറയാണ്? അവര് തീർത്തും അജ്ഞരാണ്, അതിനെക്കുറിച്ച് ഒരിക്കലും ചിന്തിക്കാത്തവരാണ് ഗൃഹമേധികൾ എന്ന് രണ്ടാമത്തെ ശ്ലോകത്തിൽ. ഗൃഹസ്ഥരും ഗൃഹമേധികളും. ഗൃഹസ്ഥരെന്ന് പറഞ്ഞാല് എന്താണ്? ആത്മസാക്ഷാത്കാരത്തെ കുറിച്ച് ചിന്തിക്കുന്നവരാണ്. ഗൃഹമേധികൾ എന്ന് പറഞ്ഞാൽ അതിനെക്കുറിച്ച് ചിന്തിക്കാത്ത, അല്ലാത്ത കാര്യങ്ങളിൽ സമയം കണ്ടെത്തുന്നവരാണെന്ന് നമ്മൾ രണ്ടാമത്തെ ശ്ലോകത്തിൽ കണ്ടു. മൂന്നാമത്തെ ശ്ലോകത്തിൽ പറഞ്ഞു എന്താ ചെയ്യണത്? ഇത്തരത്തിലുള്ളവരുടെ ജീവിതം കുടുംബകാര്യങ്ങളിൽ മാത്രം താല്പര്യമുള്ള ഈ ഗൃഹസ്ഥരുടെ ദിനചര്യ എങ്ങനെയാണെന്ന് പറഞ്ഞു. അവരുടെ രാത്രികൾ ഉറക്കത്തിനായിട്ടും പിന്നെ ലൈംഗികമായ സുഖത്തിന് വേണ്ടിയിട്ടും അവർ മാറ്റിവെക്കപ്പെടാണ്. പകല് സമയമാണെങ്കിലോ ധനസമ്പാദനത്തിനായിട്ട് കുടുംബത്തെ പരിപാലിക്കുന്നതിന് വേണ്ടിയിട്ട് അവർ ചെലവഴിക്കുകയാണ് ചെയ്യുന്നത്. അപ്പൊ ഇത്തരത്തില് ഒരു വിലപ്പെട്ട അവരുടെ ജീവിതം, മനുഷ്യജീവിതം എന്ന് പറഞ്ഞാൽ വളരെ ശ്രേഷ്ഠമായിട്ടുള്ള ഒരു ജന്മമാണ്, വളരെ അപൂർവമായിട്ട് കിട്ടുന്ന ഒരു ജന്മമാണ്. ആ ഒരു ജന്മം പാഴാക്കി കളയുകയാണെന്ന് ശുകദേവ ഗോസ്വാമിയുടെ പറഞ്ഞു തരാണ് മൂന്നാമത്തെ ശ്ലോകത്തില്. നാലാമത്തെ ശ്ലോകം നമ്മൾ കണ്ടു. നാലാമത്തെ ശ്ലോകത്തിൽ എന്താ പറഞ്ഞത്? തൻ്റെ ഭാര്യ, അതുപോലെ തന്നെ ശരീരം, മക്കള് തുടങ്ങിയവയെ ഒരു സൈന്യത്തെ പോലെയാണ് ഇത്തരത്തിലുള്ളവർ കാണുന്നത് എന്നാണ് അവിടെ പറയുന്നത്. അതായത് നമുക്കറിയാം എന്താണ്, നമ്മളെ മുന്നിൽ നാശമാണ്, അതായത് മരണം നമ്മളെ മുന്നിൽ ഒഴിവാക്കാൻ പറ്റാതെ മുന്നിൽ വന്ന് നിൽക്കാണ്. ഇത് മനസ്സിലാക്കിയിട്ടും നമ്മൾ എന്താണ് ഈ സൈന്യത്തില്, അതായത് തോൽക്കുമെന്ന് ഉറപ്പായിട്ടും ആ സ്നേഹത്തോടെ, സ്നേഹം കാരണം കൊണ്ട് ജീവിതത്തിലെ യഥാർത്ഥ പ്രശ്നങ്ങളെ തിരിച്ചറിയാനായിട്ട് അവർക്ക് സാധിക്കുന്നില്ല. അപ്പോൾ ഈ ഭൗതിക ലോകത്തുള്ള നമ്മുടെ അമിതമായിട്ടുള്ള അഭിനിവേശം കാരണം മനുഷ്യ ജീവിതത്തിന്റെ ആ വിലപ്പെട്ട ആ സമയം അല്ലെങ്കിൽ ആ സത്വം നമ്മൾ എന്താണ് നശിക്കപ്പെട്ടു പോകാണ് അവിടെ ചെയ്യുന്നത്. അപ്പൊ ആത്മസാക്ഷാത്കാരത്തിനൊന്നും ശ്രമിക്കാതെ ലൗകികമായ സുഖങ്ങളിൽ മാത്രം മുഴുകി ജീവിതം പാഴാക്കുന്നത് വളരെ മൂഢത്വമാണെന്നുള്ളതാണ് നമുക്ക് ആ ശ്ലോകത്തിലൂടെ നമുക്ക് പറഞ്ഞു തരുന്നത്. അടുത്ത ശ്ലോകം, അഞ്ചാമത്തെ ശ്ലോകത്തിൽ എന്താ പറഞ്ഞത്? എല്ലാ ദുരിതങ്ങളിൽ നിന്നും മോചനം കിട്ടാനായിട്ട് എന്ത് വേണം? ഭഗവാനെ സ്മരിക്കണം. അപ്പൊ അതാണ് ചോദ്യത്തിനുള്ള ഉത്തരം പറയുന്നത്. അഞ്ചാമത്തെ ശ്ലോകത്തിൽ എന്താണ് പറഞ്ഞത്? സർവ്വ ദുരിതങ്ങളിൽ നിന്നും മോചനം ആഗ്രഹിക്കുന്നവര് സർവ്വ ദുരിതങ്ങൾക്കും നിവാരകനായിട്ടുള്ള പരമാത്മാവായിട്ടുള്ള ഭഗവാൻ ഹരിയെ എപ്പോഴും ശ്രവിക്കുക, സ്മരിക്കുക, കീർത്തിക്കുക ചെയ്യണം എന്നാണ് പറയുന്നത്. അപ്പൊ ഭൗതികമായിട്ട് പ്രവൃത്തികളിൽ നമ്മൾ സമയം പാഴാക്കാതെ ഓരോ കർമ്മവും എന്ത് ചെയ്യണം? ഭഗവാന് വേണ്ടി സമർപ്പിച്ച് ചെയ്യണം എന്നുള്ളത് നമുക്ക് ഈ ശ്ലോകത്തിലൂടെ പറഞ്ഞു തരാണ്. ഭഗവാന്റെ നാമരൂപ ഗുണങ്ങള് എത്രത്തോളം നമ്മൾ സ്മരിക്കുന്നോ അത്രത്തോളം നമുക്ക് എന്ത് സാധിക്കും? സർവ്വവിധത്തിലുള്ള ഭയങ്ങളിൽ നിന്നും മുക്തി ലഭിക്കുന്നു എന്നുള്ളതാണ് അഞ്ചാമത്തെ ശ്ലോകത്തിൽ നമുക്ക് പറഞ്ഞു തരുന്നത്. ആറാമത്തെ ശ്ലോകത്തിലേക്ക് കടക്കുമ്പോൾ സാഖ്യയോഗത്തെ കുറിച്ചും അത് പിന്നെ യോഗ ശക്തികള് സ്വധർമ്മ അനുഷ്ഠിക്കുന്നവര് അവരുടെ ജീവിതത്തിലൂടെ നേടേണ്ട പരമമായ ലക്ഷ്യം എന്നത് അന്തിമ സമയത്ത് ഭഗവാൻ നാരായണനെ സ്മരിക്കുക എന്നുള്ള. അപ്പൊ ഈ പറഞ്ഞ കാര്യങ്ങളിലൂടെയും നമ്മൾ ചെയ്യുന്നത് എന്താണ്? അന്തിമ സമയത്ത്, അതായത് മരണസമയത്ത് ഭഗവാനെ സ്മരിക്കാൻ വേണ്ടിയിട്ടാണ് എന്ത് ചെയ്യുന്നത്? സാഖ്യയോഗികളായാലും യോഗാശക്തികൾ ഉള്ളവരായാലും സ്വധർമ്മം അനുഷ്ഠിക്കുന്നവരായാലും എല്ലാവരുടെയും ലക്ഷ്യം, പരമമായ ലക്ഷ്യം എന്ത് തന്നെയാണ്? ആ അന്ത്യസമയത്ത് ഭഗവാനെ സ്മരിക്കുക എന്നുള്ളതാണ്. അപ്പൊ ഭൗതിക ലോകത്തില് അതീതനായിട്ടുള്ള ആ നാരായണനെ സ്മരിക്കാൻ സാധിക്കത്തക്ക വിധത്തിൽ നമ്മൾ എന്ത് ചെയ്യണം? നമ്മുടെ ജീവിതത്തെ വാർത്തെടുക്കേണ്ടതാണെന്നാണ് നമുക്ക് അതിലൂടെ മനസ്സിലാക്കി തന്നെ. അതായത് എല്ലാതും നമ്മൾ എവിടേക്കാണ് കൊണ്ടുപോകുന്നത്? ഭഗവാനെ സ്മരിച്ചുകൊണ്ട് ജീവിക്കണം. നമ്മൾ അന്ത്യസമയം ഭഗവാനെ സ്മരിച്ചുകൊണ്ടായിരിക്കണം എന്ന് നമുക്ക് ഓർമ്മപ്പെടുത്താണ് ആറാമത്തെ ശ്ലോകത്തിലും. ഏഴാമത്തെ ശ്ലോകത്തിലും നമുക്ക് പറഞ്ഞു തരുന്നത് എന്താണ്? ഈ ലൗകികമായിട്ടുള്ള ഈ വിധി നിരോധനം, അതായത് യമനിയമങ്ങള് അതീതരായിട്ടുള്ള ഉന്നതരായിട്ടുള്ള അതീന്ദ്രിയവാദികൾ പോലും ഭഗവാന്റെ മാഹാത്മ്യം വർണ്ണിക്കുന്നതില് അത്യന്തം ആനന്ദം കണ്ടെത്തുന്നതാണ്. അപ്പോ അതായത് അതീന്ദ്രിയവാദികൾക്ക് യമനിയമങ്ങളൊക്കെ പാലിച്ച് ആ അതീന്ദ്രിയ തലത്തിലെത്തിയവർക്ക് ഉന്നതരായിട്ടുള്ള അതീന്ദ്രിയവാദികൾ എന്താണ്? അവർ പോലും എന്താണ്? അവർ ഓട്ടോമാറ്റിക്കലി എങ്ങനെയാണ്? സാക്ഷാത്കാരം നേടിയവരാണ്. അവർക്ക് പോലും
എന്താണ് ഭഗവാന്റെ മഹാത്മ്യങ്ങള് വർണ്ണിക്കുന്നതിൽ വളരെയധികം ആനന്ദം കണ്ടെത്തുന്നവരാണ് ആര്? ആ അതീന്ദ്രിയവാദികളായിട്ടുള്ള, അതായത് മഹത് വ്യക്തികൾ. ഭഗവാന്റെ രൂപം, ലീല ഒക്കെ അതീന്ദ്രിയമായതുകൊണ്ട് തന്നെ മുക്താത്മാക്കൾക്ക് ഭഗവത് ലീലയെ കുറിച്ച് സംസാരിക്കാനും കേൾക്കാനും വലിയ താല്പര്യമായിരിക്കും. ഭഗവാന്റെ ആ ബ്രഹ്മത്തിൽ ലയിക്കുന്നതിനേക്കാളും വലിയ ആനന്ദമാണ് എന്ത് കിട്ടുന്നത്? ഭഗവാന്റെ നാമരൂപ ഗുണലീലകളെല്ലാം തന്നെ ശ്രവിക്കുന്നത് കൊണ്ടും സ്മരിക്കുന്നത് കൊണ്ടും അതിനെക്കുറിച്ച് സംസാരിക്കുന്നത് കൊണ്ടൊക്കെ കിട്ടുന്നത്. ഭഗവാന്റെ ബ്രഹ്മത്തിൽ ലയിക്കുന്നതിനേക്കാളും വലിയ ആനന്ദാണ് അനുഭവിക്കാനായിട്ട് സാധിക്കുന്നതെന്ന് ആ ശ്ലോകത്തിൽ 7ാമത്തെ ശ്ലോകത്തിൽ പറഞ്ഞു. 8ാമത്തെ ശ്ലോകത്തിൽ പറയുന്നത് വ്യാസദേവനിൽ നിന്ന്, അതായത് ശുകദേവ മഹർഷി താൻ ദ്വാപര യുഗത്തിന്റെ അന്ത്യത്തില് സർവ്വവേദങ്ങൾക്കും തുല്യമായിട്ടുള്ള ശ്രീമദ് ഭാഗവതം എന്ന മഹാപുരാണം തന്റെ പിതാവായിട്ടുള്ള വ്യാസദേവനിൽ നിന്നാണ് അഭ്യസിച്ചതെന്ന് ആ ശ്ലോകത്തിൽ പറഞ്ഞുതരാണ്. അപ്പൊ ഭാഗവതം എന്ന് പറയുന്നത് ഭഗവാന്റെ ശബ്ദ പ്രതിരൂപമാണെന്നും ഇത് ആത്മസാക്ഷാത്കാരം സിദ്ധിച്ച ഒരു ഗുരുവിൽ നിന്ന് മാത്രമേ അഭ്യസിക്കാൻ പാടുള്ളൂ എന്നുള്ളതാണ് ഈ ശ്ലോകത്തിൽ നമുക്ക് പറഞ്ഞു തരുന്നത്. കാരണം എങ്കിൽ മാത്രമേ നമുക്കത് ശരിയായ ലക്ഷ്യം, യഥാർത്ഥ ലക്ഷ്യത്തിലേക്ക് നമുക്ക് എത്താൻ സാധിക്കുള്ളൂ. നമ്മൾ വെറുതെ കേട്ടിട്ട് കാര്യമില്ല. ഇപ്പൊ നമ്മൾ കുറേ എന്താ പറഞ്ഞത്, സപ്താഹങ്ങളൊക്കെ കേൾക്കുന്നുണ്ടല്ലോ, വല്ല മാറ്റവും നമുക്ക് ഉണ്ടായിട്ടുണ്ടോ? എത്രയോ വർഷങ്ങളായിട്ട്, ഇപ്പൊ ചിലർ പറയുന്നുണ്ട് ഞങ്ങൾ 20 വർഷമായിട്ട് സപ്താഹം കേൾക്കുന്നവരാണ്, അതൊക്കെ ചെയ്യുന്നത്. പക്ഷെ നമുക്ക് എന്തെങ്കിലും മാറ്റം സംഭവിക്കുന്നുണ്ടോ? അപ്പൊ നമ്മൾ എങ്ങനെയാണ് കേൾക്കേണ്ടത്? ആ ആത്മസാക്ഷാത്കാരം ലഭിച്ച വ്യക്തികളിൽ നിന്നായിരിക്കണം നമ്മളിത് അഭ്യസിക്കേണ്ടെന്നുള്ളത് ആ ശ്ലോകത്തില് പറഞ്ഞു തരാണ്. അടുത്ത ശ്ലോകത്തില് എന്താ പറയുന്നത്? ജന്മനാ തന്നെ മുക്താത്മാവായിട്ടുള്ള അതീന്ദ്രിയാവസ്ഥയിൽ സ്ഥിതി ചെയ്യുന്ന വ്യക്തിയാണ് ആര്? ശുകദേവ ഗോസ്വാമി. അങ്ങനെയാണെങ്കിൽ പോലും ഭഗവാന്റെ ലീലകളിൽ ആകൃഷ്ടനായിട്ടാണ് ഈ ഗ്രന്ഥം അഭ്യസിച്ചു എന്നുള്ളത് ആര് പറയാണ് ഇവിടെ? ശുകദേവ മഹർഷി പരീക്ഷിത് മഹാരാജാവിനോട് പറഞ്ഞു കൊടുക്കാണ്. അതായത് ആ പരമസത്യത്തിന്റെ ആ വ്യക്തിഗത ഭാവത്തിലുള്ള ലീലകള് ഒരു അതീന്ദ്രിയവാദിയെ പോലും ആകർഷിക്കാൻ പ്രാപ്തമാണെന്ന് അവിടെ പറയണം. അതീന്ദ്രിയവാദി എന്ന് പറഞ്ഞ അവ്യക്തിഗതവാദി എന്ന് വെച്ചാൽ എന്താണ്? ഭഗവാൻ ഒരു രൂപമില്ല എന്ന് പറയുന്നവരാണ് അല്ലെ. അവരെ പോലും ആകർഷിക്കുന്നതാണ് എന്ത്? ഭഗവാന്റെ നാമരൂപ ഗുണലീലകളെല്ലാം തന്നെ. അപ്പോ അങ്ങനെ ശുകദേവ മഹർഷി ആരായിരുന്നു? അവ്യക്തിഗതവാദിയായിരുന്നു ആദ്യം. പക്ഷെ അദ്ദേഹത്തെ ആകർഷിച്ചത് ഭഗവാന്റെ ലീലകളിൽ ആകർഷണം കൊണ്ടാണ് അദ്ദേഹം ഭാഗവതം അഭ്യസിക്കാനായിട്ട് കാരണമായതെന്നും അദ്ദേഹം 9ാമത്തെ ശ്ലോകത്തിൽ നമുക്ക് പറഞ്ഞു തരാണ്. അത് കഴിഞ്ഞ് 10ാമത്തെ ശ്ലോകത്തിൽ പറയുന്നു, എന്താ പറഞ്ഞ? പരീക്ഷിത് മഹാരാജാവ് ഭഗവാന്റെ പരമഭക്തനായതുകൊണ്ട് തന്നെ ഈ ഭാഗവതം അദ്ദേഹത്തിന് ഉപദേശിച്ചു കൊടുക്കാമെന്ന് ശുകദേവ മഹർഷി സമ്മതിക്കാണ്. അപ്പൊ ശ്രദ്ധയോടും ആദരവോടും കൂടി ഭാഗവതം ശ്രവിക്കുന്ന ഒരാൾക്ക് മുക്തിദായകനായിട്ടുള്ള ഭഗവാനിൽ അടിയുറച്ച വിശ്വാസം കൈവരും എന്നുള്ളത് ഈ ശ്ലോകത്തിൽ നമ്മൾ പറഞ്ഞു തരാണ് ശുകദേവ മഹർഷി. ആരാണോ ശ്രദ്ധയോടുകൂടി വിശ്വാസത്തോടുകൂടി, ഭഗവാനിൽ വിശ്വാസം ഉണ്ടാവുക എന്നുള്ളതാണ് ആദ്യത്തെ കാര്യം. വിശ്വാസത്തോടുകൂടി, ശ്രദ്ധയോടുകൂടി, ആദരവോടുകൂടി ആരാണോ ഭാഗവതം ശ്രവിക്കുന്നത് അവർക്ക് എന്തുണ്ടാവുന്ന പറഞ്ഞത്? ഭഗവാനിൽ അടിയുറച്ച വിശ്വാസം ഉണ്ടാകും, ഭഗവാന്റെ സംരക്ഷണം നമുക്ക് കിട്ടുകയും ചെയ്യുന്നുള്ളത്, ഭഗവാന്റെ ഭക്തി നമുക്ക് വരുന്നുള്ളതാണ് നമുക്ക് ആ ശ്ലോകത്തില് പറഞ്ഞു തരുന്നത്. അടുത്തത് 11ാമത്തെ ശ്ലോകത്തില് ഭഗവാന്റെ നാമത്തിന്റെ മഹിമയെ കുറിച്ചാണ് പറയുന്നത് അല്ലെ. അതായത് ഭൗതികമായ ആഗ്രഹങ്ങൾ ഇല്ലാത്തവര്, അല്ലെങ്കിൽ ഭൗതിക സുഖങ്ങൾ ആഗ്രഹിക്കുന്നവര്, അതീന്ദ്രിയമായ ജ്ഞാനത്തിൽ ആത്മസംതൃപ്തി നേടിയവരുൾപ്പെടെ എല്ലാ തരത്തിലുള്ളവർക്കും നിർഭയമായിട്ട്, നിസ്സന്ദേഹമായിട്ട് വിജയത്തിലേക്കുള്ള ഏക വഴിയാണ് എന്ത്? ഭഗവാന്റെ ദിവ്യനാമ സങ്കീർത്തനം ചെയ്യാന്നുള്ളത്. അപ്പോൾ എല്ലാവരെ സംബന്ധിച്ചും, അത് അതീന്ദ്രിയവാദികളെ സംബന്ധിച്ചും ഭൗതിക സുഖങ്ങൾ ആഗ്രഹിക്കുന്നവരെ സംബന്ധിച്ചും അതേപോലെ തന്നെ ഭൗതിക ആഗ്രഹങ്ങൾ ഇല്ലാത്തവരെ സംബന്ധിച്ചും, അതായത് എല്ലാ തരത്തിലുള്ള വ്യക്തികൾക്കും, അതായത് സർവമാന ജനങ്ങൾക്കും, അതെല്ലാം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ 84 ലക്ഷം ജീവഗണങ്ങളില് മനസ്സിലാക്കാനും കേൾക്കാനുള്ള കഴിവുള്ളവർക്കും സ്മരിക്കാനുള്ള കഴിവുകൾക്ക് എല്ലാവർക്കും നിർഭയമായിട്ട്, നിസ്സന്ദേഹമായിട്ട് ജീവിത വിജയം കൈവരിക്കാനുള്ള മാർഗമാണ് എന്ത്? ഭഗവാന്റെ നാമ സങ്കീർത്തനം എന്നാണ് പറഞ്ഞത്. അപ്പൊ മുൻഗാമികളായിട്ടുള്ള ആചാര്യന്മാരാൽ സ്ഥിരീകരിക്കപ്പെട്ട ഈ പാത പിന്തുടരുന്നത് നമ്മുടെ ജീവിതത്തിന്റെ അന്തിമ വിജയത്തിലേക്ക് നയിക്കും. അപ്പൊ നമ്മള് ആചാര്യന്മാര് പറഞ്ഞു തന്ന പാതയാണിത്. അപ്പൊ ആ പാതയിലൂടെ പോയി കഴിഞ്ഞാൽ നമുക്കും എന്ത് സാധിക്കും? വിജയം കൈവരിക്കാനായിട്ട് സാധിക്കും. അപ്പൊ ആധികാരികമായിട്ടുള്ള ഉറവിടങ്ങളിൽ നിന്നായിരിക്കണം നമ്മൾ ഭഗവാന്റെ നാമത്തെക്കുറിച്ച് ശ്രവിക്കേണ്ടതും അത് ജപിക്കേണ്ടതും എന്നും കൂടി പറയണം. അപ്പൊ ഇത് നമ്മളെ ഭൗതികതയിൽ നിന്ന് നമുക്ക് മോചനം നൽകാനായിട്ട് സഹായിക്കും എന്നുള്ളത് നമുക്ക് 11ാമത്തെ ശ്ലോകത്തിൽ പറഞ്ഞു തരാണ്. 12ാമത്തെ ശ്ലോകത്തിൽ പറയുന്നത് ആത്മീയ ജ്ഞാനം ഇല്ലാതെ വർഷങ്ങളോളം ജീവിക്കുന്നതിനേക്കാളും, കാരണം നമ്മുടെ ആ ജീവിതത്തിന്റെ മൂല്യം നമ്മൾ മനസ്സിലാക്കണം. നമുക്ക് ആ ജീവിതം
ജീവിതത്തിന്റെ ഒരു മൂല്യം, അതായത് നമ്മൾ ആത്മീയ ജ്ഞാനം ഇല്ലാതെ നമ്മൾ വർഷങ്ങളോളം ജീവിക്കുന്നതിനേക്കാളും നല്ലത് എന്താണ്? പൂർണ്ണമായിട്ടുള്ള ആ അവബോധത്തോടു കൂടി ഒരു നിമിഷത്തെ ജീവിതം, അതാണ് ഏറ്റവും ശ്രേഷ്ഠമായ ജീവിതം എന്നാണ് ഇവിടെ പറയുന്നത്. അല്ലാണ്ട് നമ്മൾ ഭഗവാനെ കുറിച്ച് അല്ലെങ്കിൽ ആത്മീയമായ ജ്ഞാനം ഇല്ലാതെ എത്രയോ വർഷങ്ങൾ ജീവിക്കുന്നതിനേക്കാളും ശ്രേഷ്ഠം ഒരു സെക്കൻഡുള്ള അല്ലെങ്കിൽ ഒരു നിമിഷമുള്ള ജീവിതം, അത് പൂർണ്ണബോധത്തോടെ ഭഗവാനെ കുറിച്ചുള്ള അവബോധത്തോടു കൂടി ജീവിക്കുകയാണെങ്കിൽ അതാണ് ഏറ്റവും ശ്രേഷ്ഠമായ ജീവിതം എന്ന് നമ്മൾ 12ാമത്തെ ശ്ലോകത്തിൽ പറയാണ്. അപ്പൊ ഭൗതികമായ സുഖങ്ങളിൽ മാത്രം ശ്രദ്ധ കേന്ദ്രീകരിച്ച് സമയം പാഴാക്കുന്നതിന് പകരം നമ്മൾ എന്ത് ചെയ്യണം? ആ ജീവിതത്തിന്റെ പരമമായ ലക്ഷ്യത്തെ കുറിച്ച് നമ്മൾ അന്വേഷിച്ച് നമ്മൾ എന്ത് ചെയ്യണം? ആ ഒരു നിമിഷം അതിനു വേണ്ടിയിട്ട് നമ്മൾ ശ്രമിക്കണം. ആ പരമമായ ലക്ഷ്യത്തിലേക്ക് എത്താൻ വേണ്ടിയിട്ടായിരിക്കണം നമ്മൾ ശ്രമിക്കേണ്ടത്. അപ്പം നമ്മുടെ മനുഷ്യ ജന്മം എന്ന് പറയുന്നത് ആത്മീയ വിജയം നേടാൻ വേണ്ടിയിട്ടുള്ളതാണ്. അപ്പൊ അത് നമ്മൾ പാഴാക്കി കളയരുത് എന്നുള്ളതാണ് നമുക്ക് ആ ശ്ലോകത്തിലൂടെ പറഞ്ഞു തരുന്നത്. നമ്മള് മനുഷ്യജന്മം കിട്ടുന്നത് അപൂർവ ജന്മമായിട്ടാണെന്ന് പറഞ്ഞാൽ ഏറ്റവും ശ്രേഷ്ഠമായ ഒരു ജന്മം ആക്കേണ്ടത് ആരുടെ ഉത്തരവാദിത്തമാണ്? നമ്മുടെ ഉത്തരവാദിത്തമാണ്. കാരണം അതിനാണ് നമുക്കൊരു മനുഷ്യജന്മം തരുന്നത്. അപ്പൊ നമ്മൾ അതിനെ ഏറ്റവും ശ്രേഷ്ഠമായിട്ടുള്ള ഒരു ജന്മമാക്കി എടുക്കണം എന്നുള്ളത് 12ാമത്തെ ശ്ലോകത്തില് നമുക്ക് പറഞ്ഞു. അതിന് ഉദാഹരണം പറയുന്നുണ്ട് 13ാമത്തെ ശ്ലോകത്തില് ഖഡ്വാംഗ മഹാരാജാവിന്റെ കഥ പറയുന്നത്. തന്റെ ആയുസ് ഒരു മുഹൂർത്തം മാത്രമാണ്. ഏകദേശം എത്രയാണ്? 48 മിനിറ്റ്. എത്രയാണ് ഒരു മുഹൂർത്തം? അത്രേ സമയം ഉള്ളൂ എന്ന് മനസ്സിലാക്കിയിട്ട് ആ സമയം, ആ ബാക്കിയുള്ള ആ സമയം അദ്ദേഹം രാജർഷി ആയിട്ടുള്ള ആ ഖഡ്വാംഗ മഹാരാജാവ് എല്ലാ തരത്തിലുള്ള ഭൗതിക ബന്ധങ്ങളെല്ലാം ഉപേക്ഷിച്ച് പരമപുരുഷനായിട്ടുള്ള ഭഗവാനെ ശരണം പ്രാപിച്ച് മുക്തി നേടി എന്ന് പറഞ്ഞാൽ അപ്പൊ ഇത്രയോ സമയം ഉണ്ടായിട്ടും ഒരു സമയം കൊണ്ട്, ഒരു മുഹൂർത്ത സമയം കൊണ്ട് സാക്ഷാത്കാരം നേടിയ വ്യക്തിയാണ് ആര്? ഖഡ്വാംഗ മഹാരാജാവ്. അപ്പോൾ നമുക്ക് എന്താണ്? നമ്മളെ ആ മൂല്യമായ നമ്മുടെ ജീവിതത്തിന്റെ ആ മൂല്യം നമ്മൾ മനസ്സിലാക്കി നമ്മൾ ഭഗവാനെ ശരണം പ്രാപിക്കാനായിട്ട് ശ്രമിക്കുക എന്നുള്ളതാണ് പറഞ്ഞത്. അല്ലാതെ നമുക്ക് എത്രയോ സമയം നമ്മൾ ജീവിക്കുന്നതിനേക്കാളും ആ ജീവിക്കുന്ന സമയം നമ്മൾ ആ ലക്ഷ്യത്തിലേക്ക് കടക്കാൻ സാധിക്കുക എന്നുള്ളതാണ് 13ാമത്തെ ശ്ലോകത്തില് ഖഡ്വാംഗ മഹാരാജാവിന്റെ ഉദാഹരണത്തിലൂടെ പറഞ്ഞത്. അതായത് നമുക്ക് ആ ഒരു ചെറിയ സമയമുള്ളെങ്കിലും ആ സമയം ആത്മാർത്ഥമായിട്ട് ഭഗവാനെ നമ്മൾ ആദരിച്ചു കഴിഞ്ഞാൽ അല്ലെങ്കിൽ ഭഗവാനെ ശരണം പ്രാപിച്ചു കഴിഞ്ഞാലും നമുക്ക് എന്ത് സാധിക്കും? ഭഗവാനെ പ്രാപിക്കാനായിട്ട് സാധിക്കും എന്നുള്ളത് നമുക്ക് ആ ശ്ലോകത്തിലൂടെ മനസ്സിലാക്കാം. ഇനി അടുത്ത 14ാമത്തെ ശ്ലോകത്തിൽ അപ്പൊ പരീക്ഷിത് മഹാരാജാവിനോട് പറയാണല്ലേ, പരീക്ഷിത് മഹാരാജാവിന് അതിൽ കൂടുതൽ സമയമുണ്ട്. മറ്റേത് എത്ര സമയം ഉണ്ടായിരുന്നുള്ളൂ? ഒരു മുഹൂർത്തം ഉണ്ടായിരുന്നുള്ളൂ, 48 മിനിറ്റ് ഉണ്ടായിരുന്നുള്ളൂ. പക്ഷെ പരീക്ഷിത് മഹാരാജാവിനെ സംബന്ധിച്ച് എന്താണ്? ഖഡ്വാംഗ മഹാരാജാവിന്റെ ഉദാഹരണം ചൂണ്ടിക്കാട്ടി പറയാണ്, പരീക്ഷിത് മഹാരാജാവിന് ഇനിയും 7 ദിവസം സമയമുണ്ട്. അപ്പൊ 7 ദിവസത്തെ ആയുസ് ബാക്കിയുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ ഈ സമയത്തിനുള്ളിൽ എന്ത് ചെയ്യാൻ പറ്റും? അടുത്ത ജന്മത്തിന്റെ ശ്രേഷ്ഠമായ ലക്ഷ്യത്തിന് വേണ്ട എല്ലാ അനുഷ്ഠാനങ്ങളും ചെയ്യാൻ സാധിക്കും. അതായത് പ്രധാനമായിട്ട് എന്താ ചെയ്യേണ്ടത്? ഭാഗവതം ശ്രവിക്കാൻ സാധിക്കും, അത് പൂർത്തിയാക്കാനായിട്ട് സാധിക്കും എന്നുള്ളത് ശുകദേവ ഗോസ്വാമിയുടെ ഓർമ്മപ്പെടുത്തി കൊടുക്കുകയാണ്. അപ്പോൾ പരീക്ഷിത് മഹാരാജാവിനോട് ഖഡ്വാംഗ മഹാരാജാവിനെ വെച്ചിട്ടാണ് താരതമ്യം ചെയ്തു പറയുന്നത്. കാരണം അദ്ദേഹത്തിന് ഇത്രയും ചെറിയ സമയത്തിനുള്ളിലാണ് അത് സാധിച്ചത്. പക്ഷെ പരീക്ഷിത് മഹാരാജാവിനാണെങ്കിൽ 7 ദിവസം സമയമുണ്ട്. അപ്പോൾ സാക്ഷാത്കാരം നേടാൻ വേണ്ടിയിട്ട്, അടുത്തൊരു ജന്മം ശ്രേഷ്ഠമാക്കാൻ വേണ്ടിയിട്ട്, ഭഗവാന് വേണ്ടിയിട്ട് അല്ലെങ്കിൽ ഭഗവാനെ ശരണം പ്രാപിക്കാനായിട്ട് അത്രയും ശ്രേഷ്ഠമായ കാര്യങ്ങൾ ചെയ്യാൻ സാധിക്കും. 7 ദിവസം ഉണ്ടെന്നുള്ളതാണ് ആര് പറയുന്നത്? ശുകദേവ മഹർഷി പറയുന്നത്. പിന്നെ അടുത്ത ശ്ലോകത്തില് 15ാമത്തെ ശ്ലോകത്തിൽ എന്താ പറയുന്നത്? മരണസമയത്തുള്ള നമ്മുടെ കർത്തവ്യത്തെ കുറിച്ച് അല്ലെ, അന്ത്യഘട്ടത്തില് നമ്മൾ എന്താ ചെയ്യുന്നത്? ജീവിതത്തിന്റെ അന്ത്യത്തിൽ ഒരുവൻ മരണഭയം നമ്മൾ വെടിയണം. നമുക്ക് മരണഭയം ഇല്ലാതിരിക്കണമെങ്കിൽ നമുക്ക് എന്ത് വേണം? ഭഗവാനോട് നമ്മൾ കൂടുതൽ അടുക്കണം. അപ്പോഴാണ് നമുക്ക് മരണഭയം ഇല്ലാതിരിക്കുന്നത് അല്ലെ. നമ്മൾ ഏറ്റവും വലിയ മഹാഭയങ്ങളിൽ നിന്ന് പോലും നമ്മളെ സംരക്ഷിക്കുമെന്നാണ് പറഞ്ഞത്. നമ്മൾ ഭഗവത്ഗീതയിൽ പഠിക്കുന്നുണ്ട്. അപ്പോ ആ ഭയം ഇല്ലാതിരിക്കണമെങ്കിൽ നമുക്ക് ഭഗവാനോടുള്ള ഒരു ഭക്തി ഉണ്ടാവുമ്പോഴാണ് അത് ഇല്ലാതിരിക്കുക. പിന്നെ നമ്മൾ എന്ത് ചെയ്യുക? അസംഗം, എന്താ പറയാ, അസത് സംഘങ്ങൾ അല്ലെ, ആ സംഘങ്ങൾ ഒഴിവാക്കുക. എന്നിട്ട് എന്താ പറഞ്ഞത്? സ്വന്തം ശരീരത്തോടും അതുമായി ബന്ധപ്പെട്ട നമ്മളെ ശരീരത്തിന്റെ ബന്ധുക്കൾ, അതായത് നമ്മളെ കുടുംബത്തിലുള്ളവർ തുടങ്ങിയിട്ടുള്ള എല്ലാ ഭൗതികമായിട്ടുള്ള വസ്തുക്കളോടുള്ള ആസക്തി നമ്മൾ വിച്ഛേദിക്കണം എന്നാ പറയുന്നത്. മരണസമയത്ത് നമ്മൾ ചെയ്യേണ്ട കാര്യം നമുക്ക് മനസ്സിലാകാണ്. നമ്മളെ മരണസമയം അടുത്തു എല്ലാവർക്കും അറിയാൻ സാധിക്കണമെന്നില്ല. പക്ഷെ എന്താ പറയുന്നത്? നമ്മുടെ ആ ഭൗതിക ശരീരത്തിന്റെ ബന്ധങ്ങളോടുള്ള ആസക്തി നമ്മൾ കുറയ്ക്കണം എന്നുള്ളതാണ്. കുറയ്ക്കണം എന്നല്ല, വിച്ഛേദിക്കണം തന്നെയാണ് ആര് പറയുന്നത്? ഇവിടെ ശുകദേവ മഹർഷി പറയുന്നത് 15ാമത്തെ ശ്ലോകത്തിൽ പറയുന്നത്. പിന്നെന്താ പറഞ്ഞത്? 16ാമത്തെ ശ്ലോകത്തിൽ പറയുന്നു,
നമ്മുടെ ലൗകികമായിട്ടുള്ള ത്യാഗം. എന്ത് ചെയ്യണം? ഗൃഹം. ഒരു വ്യക്തി തന്റെ ആയുസിന്റെ അവസാന ഘട്ടത്തില് അല്ലെങ്കിൽ 50 വയസ്സ് കഴിയുമ്പോൾ, വയസ്സ് പോലും എടുത്ത് പറയുന്നുണ്ട്, 50 വയസ്സ് കഴിയുമ്പോൾ കുടുംബപരമായിട്ടുള്ള എല്ലാ ബാധ്യതകളിൽ നിന്നും വിരമിക്കണം എന്നാണ് ഇവിടെ പറയുന്നത്. എല്ലാത്തിനും വിരമിച്ച് അതുപോലെ തന്നെ എന്ത് ചെയ്യണം? വീട് വിട്ടിറങ്ങി ഏതെങ്കിലും പുണ്യസ്ഥലത്ത് വസിച്ച് നിത്യേന പുണ്യനീർത്ഥങ്ങളിൽ സ്നാനം ചെയ്തുകൊണ്ട് ശരീരം ശുദ്ധിയാക്കി ആത്മനിയന്ത്രണം പാലിച്ചുകൊണ്ട് എന്ത് ചെയ്യണം? പവിത്രത ഉള്ള ഒരു സ്ഥലത്ത് ഇരുന്നിട്ട് കുശപ്പുല്ല് വിരിച്ച് മാൻതോല് വിരിച്ച് ആ ഇരിപ്പിടത്തിൽ ഇരുന്നു കൊണ്ട് ശാന്തനായിട്ട് ഭഗവാനെ ധ്യാനിക്കാനാ പറയണത്. അപ്പോൾ അത് എന്താ പറയണത്? ആത്മനിയന്ത്രണം. ഫസ്റ്റിന് നമ്മൾ എന്ത് ചെയ്യണം? വീട് വിട്ട് ഇറങ്ങണം എന്നാ പറയണത്. 50 വയസ്സ് കഴിയുമ്പോൾ കുടുംബപരമായിട്ടുള്ള എല്ലാ ബാധ്യതകളിൽ നിന്ന് വിരമിച്ച് വീട് വിട്ടിറങ്ങി ഒരു പുണ്യസ്ഥലത്ത് പോയിട്ട് താമസിക്കുക. അവിടെ ചെന്നിട്ട് നമ്മൾ എന്ത് ചെയ്യണം? കുശപ്പുല്ല് വിരിച്ച് മാൻതോല് വിരിച്ച് അവിടെ ഇരുന്നിട്ട് ഭഗവാനെ ധ്യാനിക്കണം. കാരണം വീട്ടിലിരുന്നാൽ ചെയ്യാൻ പറ്റില്ല, അതുകൊണ്ടാണ് വീട്ടിൽ നിന്ന് പുറത്തിറങ്ങാൻ പറയുന്നത് അല്ലെ. അതാണ് നമുക്ക് 16ാമത്തെ ശ്ലോകത്തില് ആര് പറയുന്നത്? ശുകദേവ മഹർഷി പറഞ്ഞു തരുന്നത്. അത് കഴിഞ്ഞിട്ട് 17ാമത്തെ ശ്ലോകത്തിൽ പറഞ്ഞു അങ്ങനെ ധ്യാനിക്കേണ്ടത് എങ്ങനെയാണ്, ആരെയാണ് ധ്യാനിക്കേണ്ടതെന്ന് പറയാണ്. ഓം ഓം എന്ന് പറഞ്ഞിട്ട്, ഓം എന്ന അതീന്ദ്രിയമായിട്ടുള്ള ആ പദത്തെ മനസ്സിൽ ധ്യാനിക്കണം എന്നാണ് പറയുന്നത്. അപ്പൊ ശരിയായിട്ടുള്ള ആസനത്തിൽ ഇരുന്നതിന് ശേഷം ഹരേ കൃഷ്ണ, ശരിയായ ആസനത്തിൽ ഇരുന്ന ശേഷം നമ്മൾ എന്ത് ചെയ്യണം? പ്രാണായാമം. അതിന് തന്നെ ശ്വാസത്തെ നിയന്ത്രിച്ച് മനസ്സിനെ ഭൗതികമായ ചിന്തകളിൽ നിന്നെല്ലാം മോചിപ്പിച്ചുകൊണ്ട് ഓം എന്ന അതീന്ദ്രിയമായ ആ മന്ത്രത്തില് നമ്മൾ എന്ത് ചെയ്യണം? മനസ്സിനെ ഏകാഗ്രമാക്കുക. അങ്ങനെ ആ ദിവ്യ ബീജമായിട്ടുള്ള ഓംകാരത്തെ സ്മരിച്ചുകൊണ്ട്, നമ്മൾ ഒട്ടും മറക്കാതെ സ്മരിച്ചുകൊണ്ട് മനസ്സിൽ ഉരുവിട്ടുകൊണ്ട് എന്ത് ചെയ്യണം? മനസ്സിനെ പൂർണ്ണമായിട്ടും നിയന്ത്രണത്തിലാക്കുക. അതാണ് നമ്മൾ ചെയ്യേണ്ടത്. ആദ്യം നമ്മൾ ചെയ്യേണ്ടത്, ധ്യാനിക്കുമ്പോൾ ആദ്യം ചെയ്യേണ്ട കാര്യം മനസ്സിനെ നമ്മൾ പൂർണ്ണമായിട്ടും നിയന്ത്രണത്തിലാക്കി കൊണ്ടുവരാൻ വേണ്ടി എന്ത് ചെയ്യണം? ഭഗവാന്റെ ഓം എന്ന അതീന്ദ്രിയമായ ആ മന്ത്രം അത് ഉരുവിടാനാണ് പറയുന്നത് നമ്മൾ. അത് കഴിഞ്ഞിട്ട് അടുത്ത ശ്ലോകത്തിൽ പറഞ്ഞു പിന്നെന്ത് ചെയ്യണം? നമ്മളെ മനസ്സിൽ ഭഗവാന്റെ ചിന്ത കൊണ്ടുവരുന്നത് അല്ലെ. മനസ്സിനെ നിയന്ത്രിക്കണം. അത് കഴിഞ്ഞിട്ട് അടുത്ത ശ്ലോകത്തിൽ എന്താ പറഞ്ഞത്? അങ്ങനെ ചെയ്ത് വരുമ്പോൾ ഓരോരോ സ്റ്റെപ്പായിട്ടാണ് പോകുന്നത്. അങ്ങനെ മനസ്സ് ആത്മീയമായിട്ട് ഉണരുമ്പോൾ അതിനെ ലൗകികമായ വിഷയങ്ങളിൽ നിന്നും പിൻവലിച്ചുകൊണ്ട് അടുത്തത് ബുദ്ധിയെ സാരഥിയാക്കിക്കൊണ്ട് നമ്മൾ എന്ത് ചെയ്യണം? ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കണം. കാരണം ഇന്ദ്രിയങ്ങളെല്ലാം ഭൗതികമായ പ്രവർത്തനങ്ങളിൽ ഇങ്ങനെ വ്യാപൃതരായിക്കൊണ്ടിരിക്കുന്നതായിരിക്കും. അപ്പൊ ഇന്ദ്രിയങ്ങളെ നിയന്ത്രിച്ച് ആ ഭഗവാന്റെ പ്രേമപൂർവമായിട്ടുള്ള സേവനത്തില് ഉറപ്പിച്ചു നിർത്തുക. അങ്ങനെ പൂർണ്ണമായിട്ടുള്ള അതീന്ദ്രിയമായ അവബോധത്തോടു കൂടി ഭഗവാനിൽ മനസ്സിനെ സ്ഥിരീകരിക്കുന്നതിലൂടെ നമുക്ക് എന്ത് സാധിക്കും? യഥാർത്ഥത്തിലുള്ള മോക്ഷത്തിലേക്ക് കടക്കാൻ നമുക്ക് സാധിക്കും എന്നാണ് പറയുന്നത്. അപ്പൊ ആദ്യം നമ്മൾ മനസ്സിനെ നിയന്ത്രിച്ചു. അങ്ങനെ ഉത്തരോത്തരമായിട്ട് എന്നാ പറയുന്നത്. അങ്ങനെ ഓരോരോ സ്റ്റെപ്പായിട്ട് ആദ്യം മനസ്സിനെ നിയന്ത്രിച്ചു, അതിനുശേഷം ബുദ്ധിയെ സാരഥിയാക്കണം. ബുദ്ധിയുടെ സഹായത്താൽ നമ്മൾ എന്ത് ചെയ്യണം? ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കുകയാണ്. അപ്പൊ ഇന്ദ്രിയങ്ങളെ ഭഗവത് സേവനത്തിൽ ഏർപ്പാടാക്കിക്കൊണ്ട് നമ്മൾ എന്ത് ചെയ്യാണ്? പതുക്കെ നമ്മൾ ആ ലക്ഷ്യത്തിലേക്ക് നമ്മൾ കടക്കാനായിട്ട്, യഥാർത്ഥ ലക്ഷ്യത്തിലേക്ക് നമ്മൾ കടക്കാനായിട്ട് ശ്രമിക്കണം. അത് കഴിഞ്ഞിട്ട് ഇനി ധ്യാനത്തിന്റെ പ്രക്രിയ അടുത്ത ശ്ലോകത്തിൽ പറയുന്നത് എങ്ങനെയാണ് നമ്മൾ ധ്യാനിക്കേണ്ടത്? വിഷ്ണു ഭഗവാന്റെ പൂർണ്ണ രൂപത്തെക്കുറിച്ചുള്ള ധാരണയിൽ നിന്നും വ്യതിചലിക്കാതെ ഭഗവാന്റെ ഓരോ അവയവങ്ങളും ഒന്നൊന്നായിട്ട് ധ്യാനിക്കണം എന്നാണ് പറയുന്നത്. നമ്മൾ ആ ധ്യാനിക്കുന്ന പ്രക്രിയ പറഞ്ഞതാണ്. ഭഗവാന്റെ ആ പൂർണ്ണ രൂപത്തെക്കുറിച്ചുള്ള ധാരണയിൽ നിന്നൊട്ടും നമ്മൾ മാറാതെ ഭഗവാന്റെ ഓരോരോ അവയവങ്ങളായിട്ട് നമ്മൾ ധ്യാനിക്കണം. അങ്ങനെ പ്രകാരം ചെയ്യുമ്പോൾ നമ്മുടെ മനസ്സ് എല്ലാ തരത്തിലുള്ള ഇന്ദ്രിയ വിഷയങ്ങളിൽ നിന്ന് സ്വതന്ത്രമാകും. പിന്നെ അത് മാത്രമല്ല, നമ്മുടെ എല്ലാ തരത്തിലുള്ള ഭൗതികമായിട്ടുള്ള എല്ലാ ചിന്താ വിഷയങ്ങളും ഇല്ലാതാകും. പിന്നെ നമുക്ക് ആ ശ്ലോകത്തിൽ ഒരു കാര്യം കൂടി എടുത്തു പറയുന്നുണ്ട്. ഭഗവാൻ ഒരു വ്യക്തിയാണെന്നും കൂടി നമുക്ക് അതിലൂടെ മനസ്സിലാക്കണം. കാരണം എന്താ പറഞ്ഞത്? ഭഗവാന്റെ ഓരോ അവയവങ്ങളും ധ്യാനിക്കണം എന്നാ പറയുന്നത് അല്ലെ. അപ്പൊ ഭഗവാൻ അവിടെ വ്യക്തിയല്ല, ഭഗവാൻ ഒരു രൂപമില്ല എന്ന് പറയുന്നതിന് നേരെ ഓപ്പോസിറ്റ് പറയുന്ന ഒരു ശ്ലോകമാണിത്. കാരണം കറക്റ്റ് ആയിട്ട് പറയാൻ സാധിക്കുന്ന ഒരു ശ്ലോകമാണ്. ഭഗവാൻ നിരാകാരനല്ല എന്ന് നമുക്ക് മനസ്സിലാക്കി തരാണ് അവിടെ. കാരണം അപ്പൊ ഭഗവാൻ ഒരു വ്യക്തിയാണ്. അപ്പൊ ഭഗവാന്റെ ആ ശരീരത്തിലെ ഓരോ അവയവങ്ങൾ വെച്ച് ധ്യാനിക്കാനാണ് നമുക്ക് പറഞ്ഞു തരുന്നത്. അപ്പൊ ഭഗവാന്റെ ധ്യാനം എവിടെ നിന്ന് തുടങ്ങണം എന്നും കൂടി പറയുന്നുണ്ട്. എങ്ങനെയാണ്? പാദത്തിൽ നിന്ന് വേണം ഭഗവാനെ ധ്യാനിക്കാനായിട്ട് തുടങ്ങുന്നത്. നമ്മൾ ദർശനം എടുക്കുമ്പോൾ, അമ്പലത്തിൽ പോകുമ്പോൾ ദർശനം എടുക്കുമ്പോൾ എവിടെ നിന്നാണ് തുടങ്ങുന്നത്? പാദത്തിൽ നിന്നാണ് ദർശനം എടുക്കേണ്ടത്. അപ്പോൾ അതുകൊണ്ട് പാദത്തിൽ നിന്നല്ലാതെ ദർശനം എടുക്കുന്ന ഒരാളുണ്ട്. ആരാന്നറിയോ? കുന്തിദേവി. കുന്തിമാറാണി ഭഗവാന്റെ പാദത്തിൽ നിന്നല്ല ദർശനം എടുക്കുക. കാരണം കുന്തിമാറാണി അമ്മയുടെ സ്ഥാനമാണ് അല്ലെ, അച്ഛന്റെ പെങ്ങളാണല്ലോ. അപ്പൊ അത് ഭഗവാൻ ഒരു മോശമായിട്ട് ഭഗവാന് ഫീൽ ചെയ്യാതിരിക്കാനായിട്ട് പാദത്തിൽ നിന്നല്ല അരഭാഗത്തു നിന്നാണ് ദർശനം എടുക്കുക എന്ന് പറയും.
അത് കഴിഞ്ഞിട്ട് 20ാമത്തെ ശ്ലോകത്തില് നമുക്ക് പറഞ്ഞു തരുന്നത് ഭഗവാന്റെ നമ്മൾ എന്താ പറഞ്ഞ നമ്മൾ സാധാരണ എങ്ങനെയാണ് രജോ ഗുണത്തില്, മനുഷ്യരുടെ മനസ്സെന്ന് പറഞ്ഞാൽ സാധാരണയായിട്ട് രജോ ഗുണത്തിലാണ് അല്ലെങ്കിൽ തമോ ഗുണത്തില്, രജോ ഗുണം തമോ ഗുണത്തിലാണ് ഉണ്ടാകുന്നത്. അപ്പൊ ഭഗവാനെ നമ്മൾ ധ്യാനിക്കുമ്പോൾ സ്മരണയിലൂടെ നമുക്ക് എന്ത് സാധിക്കും? ഇത് മാറ്റാനായിട്ട് സാധിക്കും. ഈ രജോ ഗുണത്തിൽ നിന്നും തമോ ഗുണത്തിൽ നിന്നും മോചനം കിട്ടാനായിട്ടും നമ്മുടെ ഹൃദയത്തിലെ അശുദ്ധമായിട്ടുള്ള വിഷയങ്ങളെ മുഴുവനും ശുദ്ധീകരിച്ച് മനസ്സിനെ ശാന്തമാക്കാനായിട്ടും എന്തിലൂടെ സാധിക്കും? ഭഗവാനെ ഇങ്ങനെ ധ്യാനിക്കുന്നതിലൂടെ സാധിക്കുന്നു. മാത്രമല്ല ഈ രജോ ഗുണവും തമോ ഗുണം ഇല്ലാതാവുമ്പോൾ എന്താണ്? നമുക്ക് രജോ ഗുണം തമോ ഗുണത്തിന്റെ ലക്ഷണം എന്താണ്? നമുക്ക് പറഞ്ഞ അമിതമായിട്ടുള്ള ധനത്തിനോടുള്ള ആസക്തി, സ്ത്രീകളോടുള്ള ആസക്തി, ഇതൊക്കെ രജോ തമോ ഗുണത്തിൽ പ്രകടമാകുന്നതാണ്. അപ്പൊ ഇതൊക്കെ ശുദ്ധീകരിക്കാനായിട്ട് എന്ത് സാധിക്കും? ഭഗവാന്റെ ധ്യാനത്തിലൂടെ സാധിക്കും. പക്ഷെ ഇവിടെ പറയുന്നുണ്ട് ഭഗവാന്റെ ധ്യാനം ഏത് രൂപമാണ് ധ്യാനിക്കേണ്ടതെന്ന് കൂടി പറയുന്നുണ്ട് അല്ലെ. ഭഗവാന്റെ വിരാട് രൂപത്തെയാണ് നമ്മൾ ധ്യാനിക്കേണ്ടതെന്നും കൂടിയിട്ട് നമുക്ക് പറഞ്ഞു തരാണ്. അപ്പൊ അടുത്ത ശ്ലോകത്തില് 21ാമത്തെ ശ്ലോകത്തില് പറയുന്നത് ക്രമമായിട്ട് ഭഗവാനെ സ്മരിക്കുന്നതിലൂടെ, ഭഗവാന്റെ ആ ശ്രേഷ്ഠമായിട്ടുള്ള വ്യക്തി സങ്കല്പത്തെ ദർശിക്കുന്നതിലൂടെ ഒരു വ്യക്തിക്ക് എന്ത് സാധിക്കും? നേരിട്ട് ഭഗവാന് ഭക്തിയുടെ സേവനം ചെയ്യാനുള്ള അവസരം കിട്ടണം. അതായത് ഭഗവാന്റെ ധാമത്തിലേക്ക് എത്തിച്ചേരാനുള്ള അവസരം എന്തായാലും കിട്ടും. ഭക്തിയില്ലാതെ, ഭക്തിയുടെ മനോഭാവം ഇല്ലാതെ നമ്മൾ ഈ യോഗാനുഷ്ഠാനങ്ങൾ എന്തൊക്കെ ചെയ്താലും അവിടെ എന്തില്ല? വിജയം കൈവരിക്കാനായിട്ട് നമുക്ക് സാധിക്കില്ല എന്നുള്ളതും കൂടി പറയാണ്. അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം? ഭഗവാനെ ധ്യാനിക്കുക. അതായത് നമ്മൾ എന്തൊക്കെ ചെയ്താലും ഒപ്പം നമുക്ക് എന്ത് വേണം? ഭക്തി. ഭഗവാനെ ധ്യാനിക്കാനായിട്ട് ഭക്തി ഉണ്ടാവണം എന്നുള്ളതും കൂടി നമുക്കിവിടെ മനസ്സിലാക്കി തരാണ്. അതല്ലാതെ നമ്മൾ ചെയ്യുന്നത് നമുക്ക് പെട്ടെന്ന് ലക്ഷ്യത്തിലേക്ക് എത്താൻ സാധിക്കില്ല. പ്രത്യേകിച്ചും പറയുന്നുണ്ട് ആ നിരാകാര സമ്പ്രദായത്തിലൂടെയുള്ള ആത്മസാക്ഷാത്കാരം എന്ന് പറയുന്നത് വളരെയധികം ക്ലേശകരമാണെന്നും ആ ശ്ലോകത്തിൽ നമുക്ക് പറഞ്ഞിരുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് അടുത്ത ശ്ലോകത്തിൽ പറയാണ് പരീക്ഷിത്ത് മഹാരാജാവ് എന്റെ ചോദ്യത്തെ കുറിച്ച് പറയാണ്. അതായത് എന്താ ഇവിടെ പറഞ്ഞ? പരീക്ഷിത്ത് മഹാരാജാവ് പറയാണ് ഇത്രയും കാര്യങ്ങൾ പറഞ്ഞപ്പോ, കാരണം ഇവിടെ നമുക്ക് പറഞ്ഞു നിരാകാര ബ്രഹ്മത്തിലൂടെ ബുദ്ധിമുട്ടാണ് എന്ന് പറഞ്ഞു, ഭഗവാനെ ധ്യാനിക്കേണ്ടതിനെ കുറിച്ച് പറഞ്ഞു. അപ്പൊ ഇത് പറഞ്ഞപ്പോ പരീക്ഷിത്ത് മഹാരാജാവ് ചോദിക്കുന്നത് എങ്ങനെയാണ് മനസ്സിനെ എങ്ങനെയാണ് അർപ്പിക്കേണ്ടത്, അതേപോലെ തന്നെ മനുഷ്യ മനസ്സിന്റെ അശുദ്ധികളെ നീക്കം ചെയ്യാനായിട്ട് എങ്ങനെ നമ്മൾ ബുദ്ധിയെ സ്ഥിരപ്പെടുത്താൻ നമുക്ക് സാധിക്കും? ഇതൊക്കെ പരീക്ഷിത്ത് മഹാരാജാവ് ശുകദേവ ഗോസ്വാമിയോട് ചോദിക്കാണ്. കാരണം എല്ലാതും നമ്മളെ ഭാവാർത്ഥത്തിൽ പറയുന്നുണ്ട് അല്ലെ, ഭൗതികമായിട്ടുള്ള ആഗ്രഹങ്ങൾ മൂലമുണ്ടാകുന്ന മാലിന്യങ്ങൾ, നമ്മുടെ ഹൃദയത്തിലെ മാലിന്യങ്ങളാണ് നമ്മുടെ എല്ലാവിധത്തിലുള്ള ക്ലേശങ്ങൾക്കും കാരണമെന്നും പറഞ്ഞു. കാരണം നമ്മുടെ ഭൗതികമായ ആഗ്രഹങ്ങൾ ഉണ്ടാവുമ്പോൾ നമുക്ക് എന്ത് സംഭവിക്കും? നമ്മുടെ ഹൃദയത്തില് മാലിന്യങ്ങൾ വന്നുകൊണ്ടേയിരിക്കും. അജ്ഞതയാണ് നമ്മുടെ മെയിൻ ആയിട്ടുള്ള ലക്ഷണം. അപ്പൊ അതുകൊണ്ടാണ് നമുക്ക് എന്ത് സംഭവിക്കുന്നത്? എല്ലാ തരത്തിലുള്ള സകല ക്ലേശങ്ങൾക്കും കാരണം അതാണെന്ന് ഭാവാർത്ഥത്തിൽ പറയുന്നുണ്ട് വ്യക്തമായിട്ട്. അപ്പോ ഭഗവാന്റെ ആ വ്യക്തി രൂപത്തില് പൂർണ്ണ വിശ്വാസം ഇല്ലാത്തവർക്ക് ആ ഭഗവാന്റെ അചിന്ത്യ ശക്തിയായിട്ടുള്ള ആ വിശ്വരൂപത്തില് മനസ്സർപ്പിക്കാനുള്ള വഴിയാണ് ഇതിലൂടെ ലഭിക്കുക. അപ്പൊ എല്ലാവർക്കും എന്തില്ല? ഭഗവാന്റെ ആ വ്യക്തി രൂപത്തിൽ വിശ്വാസം ഉണ്ടാവണമെന്നില്ല. അപ്പൊ അങ്ങനെയുള്ളവർക്ക്, അതായത് ഭൗതികവാദികൾക്ക്, ഭൗതികമായിട്ട് കൂടുതൽ ഭൗതികമായ കാര്യങ്ങളിൽ ഇരിക്കുന്നവർക്ക് ഭഗവാനെ ധ്യാനിക്കാനുള്ള വഴിയാണ് അടുത്തതിൽ പറയുന്നത്. എന്താണ്? ഭഗവാന്റെ വിരാട് രൂപത്തെ ധ്യാനിക്കാനായിട്ട്, മനസ്സ് ഭഗവാന്റെ അർപ്പിക്കാനായിട്ടുള്ള വഴിയാണ് പറഞ്ഞു തരുന്നത്. അടുത്ത ശ്ലോകത്തിൽ 23ാമത്തെ ശ്ലോകത്തിൽ പറയുന്നത് ആ ഭഗവാന്റെ ആ സ്ഥൂല രൂപത്തിലുള്ള ധ്യാനം, സ്ഥൂല ശരീരത്തിൽ, ആ സ്ഥൂലം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വിരാട് രൂപത്തിലുള്ള ഭഗവാനെ ധ്യാനിക്കുന്നതിനെ കുറിച്ചാണ് പറഞ്ഞത്. അപ്പൊ ശുകദേവ മഹർഷി അതിന് പറഞ്ഞു കൊടുക്കുന്ന മറുപടി. പരീക്ഷിത്ത് മഹാരാജാവ് ഈ ഒരു ചോദ്യം ചോദിക്കുന്നത് പരീക്ഷിത്ത് മഹാരാജാവിന് വേണ്ടിയിട്ടല്ല. കാരണം അദ്ദേഹം ആരാണ്? ഭഗവാന്റെ വ്യക്തി രൂപത്തിൽ ആരാധിക്കുന്ന വ്യക്തിയാണ്. പക്ഷെ അല്ലാത്തവർക്ക് വേണ്ടിയിട്ടാണ് ആരും ചോദിക്കുന്നത്? പരീക്ഷിത്ത് മഹാരാജാവ് അത് ചോദിക്കുന്നത്. അപ്പൊ ശുകദേവ മഹർഷി അതിന് മറുപടി കൊടുക്കാണ്. ഒരുവൻ എന്ത് ചെയ്യണം? ശരിയായ ആസനത്തിൽ ഇരുന്നുകൊണ്ട്, നേരത്തെ പറഞ്ഞില്ലേ കുശപ്പുല്ല് വിരിച്ച് മാന്തോല് വിരിച്ചായിരിക്കുന്നതിനെ കുറിച്ച് പറഞ്ഞു. അങ്ങനെ ഇരുന്നുകൊണ്ട് പ്രാണായാമത്തിലൂടെ ശ്വാസോച്ഛ്വാസത്തെ ക്രമീകരിച്ചുകൊണ്ട് ഇന്ദ്രിയങ്ങളെ, മനസ്സിനെ, ബുദ്ധിയെ ഒക്കെ നിയന്ത്രിച്ച് എന്ത് വേണം? ആ മനസ്സിനെ ഭഗവാന്റെ സ്ഥൂല രൂപമായിട്ടുള്ള വിരാട് രൂപത്തില് അർപ്പിക്കണം എന്നാണ് ഇവിടെ ആദ്യം അദ്ദേഹം ഉപദേശിച്ചു കൊടുക്കുന്നത്. അപ്പൊ ഭൗതികതയിൽ മുഴുകിയ ഒരു മനസ്സിനെ ശുദ്ധീകരിക്കാനായിട്ട് വിശ്വരൂപം ഉറപ്പിച്ചു നിർത്താൻ സാധിക്കുന്ന അദ്ദേഹം പറയാണ്. ഭൗതികതയിൽ മുഴുകിയിരിക്കുന്ന ഒരു വ്യക്തിയെ സംബന്ധിച്ച് ഭഗവാന്റെ ആ വിശ്വരൂപം എന്ത് ചെയ്യാൻ സാധിക്കും? വിശ്വരൂപത്തിൽ ഉറപ്പിച്ചു നിർത്താനായിട്ട്, മനസ്സിനെ ഉറപ്പിച്ചു നിർത്താനായിട്ട് വിശ്വരൂപം കൊണ്ട് സാധിക്കും എന്നുള്ളതാണ് ഇവിടെ ശുകദേവ മഹർഷി പറയുന്നത്. 24ാമത്തെ ശ്ലോകത്തിൽ ഇനി ആ വിശ്വരൂപത്തിന്റെ, വിരാട് രൂപത്തിന്റെ വിവരണത്തെയാണ് പറയുന്നത്. കാരണം ഈ ഭൗതിക പ്രപഞ്ചം മുഴുവൻ നിറഞ്ഞു നിൽക്കുന്നത്
നൽകുന്നതാണ് ഭഗവാന്റെ വിശ്വരൂപം എന്നുള്ളത് നമ്മൾ ഭഗവത്ഗീതയിൽ ഭഗവാൻ അർജുനനോട് പറയുന്നുണ്ട്. ഇനി അപ്പൊ ആ വിശ്വരൂപം എങ്ങനെയാണ് ഈ ഭൗതിക പ്രപഞ്ചം മുഴുവൻ നിറഞ്ഞു നിൽക്കുന്നെന്നുള്ളത് പറയാണ്. അപ്പൊ ഈ ഭൗതിക ലോകത്തിന്റെ അതിബൃഹത്തായിട്ടുള്ള ഈ ആവിഷ്കൃതമായിട്ടുള്ള ഈ ഭഗവാന്റെ ഈ രൂപം, ആ പരമസത്യം അതെന്താണ്, എന്റെ ശരീരം എങ്ങനെയാണെന്നുള്ളത് പറയാണ്. അപ്പൊ വിശ്വരൂപത്തില് ഭൂതം ഭാവി വർത്തമാനം എല്ലാതും ഉൾക്കൊള്ളുന്നതാണ്. ഭൂതവും ഭാവിയും വർത്തമാനം എല്ലാം ഉൾക്കൊള്ളുന്നതാണ് ഭഗവാന്റെ വിശ്വരൂപം എന്ന് പറയുന്നത്. ഭൗതികമായിട്ടും ആത്മീയമായിട്ടുള്ളത് എല്ലാതും ഭഗവാന്റെ ശക്തിയുടെ വികാസമാണ്. അതുപോലെ തന്നെ ഭഗവാന്റെ വിശ്വരൂപം എല്ലായിടത്തും വ്യാപിച്ചു നിൽക്കുന്നതാണ് എന്നിവിടെ പറയാണ്. ഈ അതീന്ദ്രിയ രൂപം കാണാൻ കഴിയാത്തവർക്ക്, അസുരന്മാർക്ക്, നാസ്തികർക്ക് ഭഗവാനെ തിരിച്ചറിയാനുള്ള വഴിയാണ് എന്ത്, ഈ വിശ്വരൂപം എന്ന് പറയുന്നത്. കാരണം അതീന്ദ്രിയ രൂപം കാണാൻ എല്ലാവർക്കും സാധിക്കില്ല. ഭഗവാന്റെ നാരായണ രൂപോ അല്ലെങ്കിൽ ശ്രീകൃഷ്ണ രൂപോ കാണാനായിട്ട് എല്ലാവർക്കും സാധിക്കില്ല. അപ്പൊ അങ്ങനെ ഇല്ലാത്തവർക്ക്, അത് കാണാൻ സാധിക്കാത്തവർക്ക് ഭഗവാനെ മനസ്സിലാക്കാനുള്ള അല്ലെങ്കിൽ ഭഗവാനെ തിരിച്ചറിയാനുള്ള ഒരു വഴിയായിട്ടാണ് എന്ന് പറയുന്നത്. അതായത് ഭഗവാനിൽ വിശ്വാസം ഇല്ലാത്തവർക്ക് വിശ്വാസം ഉണ്ടാക്കാനായിട്ടുള്ള ഒരു വഴിയാണ് എന്ത്, ഭഗവാന്റെ വിരാട് രൂപം എന്ന് പറയുന്നത്. ഇനി അടുത്ത ശ്ലോകത്തിൽ 25ാമത്തെ ശ്ലോകത്തില് ആ വിരാട് രൂപത്തിന്റെ കുറിച്ചൊരു ധാരണ തരാണ് നമുക്ക് ഇനി ശ്ലോകങ്ങളിൽ. അപ്പൊ അതിൽ പറയുന്നത് 7 ഭൗതിക ഘടകങ്ങൾ, അതായത് ഭൂമി, ജലം, അഗ്നി, വായു, ആകാശം, പിന്നെ അതുപോലെ തന്നെ അഹംബോധം, ഭൗതിക പ്രകൃതി, ഈ പറഞ്ഞ എല്ലാ ഘടകങ്ങളും ആവരണം ചെയ്യപ്പെട്ടിരിക്കുന്നതാണ് പ്രപഞ്ച കോശത്തിന്റെ ഉള്ളിലെ പരമപുരുഷന്റെ ആ അതിബൃഹത്തായിട്ടുള്ള സർവലൗകികമായിട്ടുള്ള രൂപം. അതാണ് എന്ത്, വിരാട് രൂപം എന്ന് പറയുന്നത്. ആ അചിന്ത്യമായ ആ ആന്തരികമായ ശക്തി കൊണ്ട് ഭഗവാൻ ഒരേ സമയം തന്നെ അസംഖ്യം രൂപങ്ങളിൽ വിസ്തരിക്കുന്നെന്നും നമുക്ക് അതിൽ പറഞ്ഞു തരാണ്. അപ്പോൾ നമ്മള് ഭഗവാന്റെ ബൃഹത്തായ വിശ്വരൂപം എന്ന് പറയുന്നത് എങ്ങനെയാണ് പറഞ്ഞത്, ഈ പ്രപഞ്ചം മുഴുവൻ നിറഞ്ഞു നിൽക്കുന്നതാണെന്നും ഈ പറഞ്ഞ 7 ഘടകങ്ങൾ കൊണ്ട് ആവരണം ചെയ്യപ്പെട്ടിരിക്കുന്നതാണ് എന്നുള്ളത്, ഭൗതിക പ്രപഞ്ചത്തിന്റെ 7 ഭൗതിക ഘടകങ്ങൾ കൊണ്ട് ആവരണം ചെയ്തിരിക്കുന്ന ആ പ്രപഞ്ചത്തിന്റെ ഉള്ളിലാണ് ആര് കാണിച്ചത്, ഭൗതിക ലോകത്താണ് ഈ വിശ്വരൂപം ഭഗവാൻ കാണിച്ചു തന്നതെന്നും മാത്രമല്ല ഭഗവാൻ ഒരേ സമയം തന്നെ അസംഖ്യം രൂപങ്ങളിൽ സ്വയം വിസ്തരിക്കുന്നു എന്നുള്ളത് നമുക്കിവിടെ പറഞ്ഞു തരാണ്. ഇനി ആ വിശ്വരൂപത്തിനെ കുറിച്ച് പറയാണ്. ഭഗവാന്റെ വിശ്വരൂപത്തില് വിഭാഗങ്ങളായിട്ട് പറയുന്നത് എന്താണ്, ഭഗവാന്റെ ഉള്ളങ്കാൽ അല്ലെങ്കിൽ പാദമൂലം എന്ന് പറയുന്നത് പാതാള ലോകമാണെന്നും, പാദതലം എന്ന് പറയുന്നത് കാൽവിരലുകളും എന്ന് പറയുന്നത് രസാതല ലോകമാണെന്നും, കണങ്കാൽ ഭാഗം മഹാതലമാണെന്നും പറയുന്നു. പിന്നെ കാൽവണ്ണകള് തലാതലമായിട്ടാണ് ആ ശ്ലോകത്തിൽ പറയുന്നത്. ഇനി അത് താഴ്ന്ന ഭാഗങ്ങള്. ഇനി മധ്യഭാഗങ്ങൾ പറയുമ്പോൾ ഭഗവാന്റെ ഇരു കാൽമുട്ടുകൾ എന്ന് പറയുന്നത് സുതലം, ഇരു തുടകൾ എന്ന് പറയുന്നത് വിതലവും അതലവുമാണ്. അരക്കെട്ട് മഹീതലത്തെയും പ്രതിനിധീകരിക്കുന്നതായിട്ട് പറയാണ്. ഭഗവാന്റെ പൊക്കിൾ കുഴി ശൂന്യാകാശമായിട്ടും പറയാണ്, അതായത് ബഹിരാകാശമായിട്ടാണ് പറയുന്നത്. പിന്നെ അടുത്ത ശ്ലോകത്തില് ഭഗവാന്റെ വിശ്വരൂപത്തിന്റെ വിവിധ ഭാഗങ്ങൾ എങ്ങനെയാണ് പറയും, പ്രപഞ്ചത്തിലെ പലതരത്തിലുള്ള ഭാഗങ്ങളായിട്ട് താരതമ്യം ചെയ്തു പറയാണ്. ഭഗവാന്റെ മാറിടം എന്ന് പറയുന്നത് സ്വർഗലോകമായിട്ടും, കഴുത്ത് മഹർലോകമായിട്ടും, വായ ജനലോകമായിട്ടും, നെറ്റി തപോലോകമായിട്ടും പറയാണ്. പിന്നെ പരമോന്നത ലോകമായിട്ടുള്ള സത്യലോകം, ഭൗതിക ലോകത്തിൽ ഏറ്റവും മുകളിലുള്ള ലോകമാണ് എന്ത്, സത്യലോകം. ഈ സത്യലോകം എന്ന് പറയുന്നത് 1000 ശിരസ്സുകളുള്ള ഭഗവാന്റെ ശിരസ്സായിട്ടാണ് എന്ന് പറയുന്നത് സത്യലോകത്ത് കാണുന്നത്. പിന്നെ ഭഗവാന്റെ ബാഹുക്കൾ എന്ന് പറയുന്നത് ഇന്ദ്രാദി ദേവന്മാരാണെന്നും, 10 ദിക്കുകൾ എന്ന് പറയുന്നത് അദ്ദേഹത്തിന്റെ കർണങ്ങളായിട്ടും, ഭൗതിക ശബ്ദം ശ്രവണശക്തിയായിട്ടും പറയാണ്. അശ്വിനി കുമാരന്മാര് നാസാരദ്രങ്ങളായിട്ടും, പിന്നെ വന്നിട്ട് ഗന്ധം ഘ്രാണേന്ദ്രിയമായിട്ടും, അഗ്നി ഭഗവാന്റെ മുഖമായിട്ടും പറയാണ്. അടുത്ത ശ്ലോകത്തില് പറഞ്ഞു തരാണ് നമുക്ക്. 30ാമത്തെ ശ്ലോകത്തിലാണെങ്കിലോ ബഹിരാകാശം, ഭഗവാന്റെ അനന്തമായിട്ടുള്ള ബഹിരാകാശം ഭഗവാന്റെ കൺകുഴികളാണെന്നും, സൂര്യൻ ഭഗവാന്റെ നേത്രകോണങ്ങളായിട്ടും, രാവും പകലും കൺപോളകളായിട്ടും, പുരികങ്ങളുടെ ചലനങ്ങൾ ബ്രഹ്മാവും മറ്റുള്ള ഉന്നത ദേവന്മാരും വസിക്കുന്നതായിട്ടും, ദേവൻ അണ്ണാക്കായിട്ടും രസം നാവായിട്ടും സങ്കല്പിക്കപ്പെടാണ്. ഇത് 30ാമത്തെ ശ്ലോകത്തിൽ നമുക്ക് പറഞ്ഞിരുന്നു. 31ാമത്തെ ശ്ലോകത്തിൽ പറയുന്നു വേദമന്ത്രങ്ങൾ ഭഗവാന്റെ മസ്തിഷ്കത്തെ പ്രതിനിധീകരിക്കുന്നു. മൃത്യുദേവനായിട്ടുള്ള യമൻ ഭഗവാന്റെ ദ്രംഷ്ടകളായിട്ടും, സ്നേഹകല ദന്തങ്ങളായിട്ടും പറയുന്നു. ഭഗവാന്റെ മന്ദഹാസം മായാശക്തിയായിട്ടും, അതുപോലെ തന്നെ കടാക്ഷ വീക്ഷണം വിശ്വനിർമ്മിതിയായിട്ടുമാണ് 31ാമത്തെ ശ്ലോകത്തിൽ പറഞ്ഞു തരുന്നത്.
32ാമത്തെ ശ്ലോകത്തില് ഭഗവാന്റെ മുകൾ ചുണ്ട് ലജ്ജയായിട്ടും താഴ്ചുണ്ട് ലോഭമായിട്ടും പറയുന്നു. ധർമ്മദേവൻ സ്തനങ്ങളായിട്ടും അധർമ്മം പൃഷ്ഠഭാഗമായിട്ടും പറയുന്നു. ബ്രഹ്മാവ് ജനനേന്ദ്രിയമായിട്ടും മിത്രവരുണന്മാര് വൃഷ്ണങ്ങളായിട്ടുമാണ് പറയപ്പെടുന്നത്. പിന്നെ സമുദ്രങ്ങള് ഭഗവാന്റെ ഉദരമായിട്ടും പർവ്വതങ്ങള് ഭഗവാന്റെ അസ്ഥിയായിട്ടാണ് പറയുന്നത്. അതായത് ഈ ഭൗതിക പ്രപഞ്ചത്തിൽ കാണുന്ന എല്ലാതും ആരിൽ അടങ്ങിയിരിക്കുകയാണ്? ഭഗവാന്റെ ഒരു ഭാഗമാണെന്നുള്ളത് നമുക്ക് മനസ്സിലാക്കി തരാണ്. അടുത്ത 33ാമത്തെ ശ്ലോകത്തില് ഇനിയും ഡീറ്റെയിൽ പറയുന്നത് തന്നെയാണ്. പ്രപഞ്ചത്തിലെ പലതരത്തിലുള്ള നദികള്, അടുത്തത് പറഞ്ഞ നദികള് ഭഗവാന്റെ ഞരമ്പുകളായിട്ടും വൃക്ഷങ്ങള് ശരീരരോമങ്ങളായിട്ടും ഭഗവാന്റെ നിശ്വാസം അനന്തവീര്യമുള്ള വായുവായിട്ടും ചലനങ്ങള് കാലമായിട്ടും കർമ്മങ്ങള് ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങളായിട്ടും 33ാമത്തെ ശ്ലോകത്തിൽ നമുക്ക് പറഞ്ഞുതരാണ്. 34ാമത്തെ ശ്ലോകത്തിൽ പറയുന്നു കാർമേഘങ്ങൾ എന്ന് പറയുന്നത് ഭഗവാന്റെ മുടിക്കെട്ടാണ്. സന്ധികൾ എന്ന് പറയുന്നത് വസ്ത്രമാണ്. ഭഗവാന്റെ ബുദ്ധി സൃഷ്ടിയുടെ പരമമായ കാരണമായിട്ടും മനസ്സ് ചന്ദ്രനായിട്ടാണ് 34ാമത്തെ ശ്ലോകത്തിൽ നമുക്ക് പറഞ്ഞു തരുന്നത്. 35ാമത്തെ ശ്ലോകത്തില് മഹത്വത്വം, ഭൗതിക പ്രപഞ്ചത്തിന്റെ ആ മഹത്വത്വം എന്ന് പറയുന്നത് മൂലതത്വമായിട്ടുള്ള മഹത്വത്വം ഭഗവാന്റെ അവബോധമാണെന്നും രുദ്രദേവൻ ശിവൻ ഭഗവാന്റെ അഹംബോധമാണെന്നും പറയപ്പെടുന്നു. പിന്നെ ആന, കുതിര തുടങ്ങിയ മൃഗങ്ങള് ഭഗവാന്റെ നഖങ്ങളായിട്ടും മറ്റുള്ള മൃഗങ്ങളെല്ലാം അരപ്പട്ടയുടെ ഭാഗത്താണെന്നും വർണ്ണിച്ചു തരണം. വിരാട് രൂപത്തിന്റെ അരപ്പട്ട ഭാഗത്താണ് മറ്റുള്ള മൃഗങ്ങളെല്ലാം വരുന്നതെന്ന്. ഇത് വിരാട് രൂപത്തിനെയാണ് നമ്മൾ വർണ്ണിക്കുന്നത്. ഇപ്പോ പറയുന്നു 36ാമത്തെ ശ്ലോകത്തിൽ പറയുന്നത് പക്ഷികൾ ഭഗവാന്റെ കലാബോധത്തിനെയും മനു പ്രബോധ ബുദ്ധിയുടെ അടയാളമായിട്ടാണ് പറയുന്നത്. ഗന്ധർവന്മാര്, അപ്സരസുകൾ തുടങ്ങിയവര് ഭഗവാന്റെ സംഗീത താളങ്ങളെ, അസുരന്മാര് ഭഗവാന്റെ വീര്യത്തെയും പ്രതിനിധീകരിക്കുന്നതായിട്ട് 36ാമത്തെ ശ്ലോകത്തിൽ പറഞ്ഞിരുന്നു. 37ാമത്തെ ശ്ലോകത്തിൽ പറയുന്നു ബ്രാഹ്മണര്, അതായത് നമ്മളെ മനുഷ്യ സമൂഹത്തിലെ ഓരോ വിഭാഗത്തിലുള്ളവര് ഭഗവാന്റെ ശരീരഭാഗത്തില് എവിടെയാണെന്ന് പറയാണ്. ബ്രാഹ്മണര് മുഖമായിട്ടും ക്ഷത്രിയര് കരങ്ങളായിട്ടും വൈശ്യര് തുടകളായിട്ടും ശൂദ്രർ പാദങ്ങളായിട്ടാണ് പറയുന്നത്. അപ്പൊ എല്ലാ ദേവന്മാർക്കും അതീതനായിട്ടുള്ള ഭഗവാനെ പ്രസാദിപ്പിക്കാനായിട്ട് യജ്ഞങ്ങൾ അനുഷ്ഠിക്കണം എന്നും കൂടി ആ ശ്ലോകത്തിൽ എടുത്ത് പറയുന്നുണ്ട്. നമ്മള് യജ്ഞങ്ങൾ അനുഷ്ഠിക്കേണ്ടതാണ്. അപ്പൊ കലിയുഗത്തിൽ പറഞ്ഞിരിക്കുന്ന യജ്ഞം, നാമസങ്കീർത്തനം ചെയ്യണം എന്നുള്ളത് നമുക്ക് അവിടെ 37ാമത്തെ ശ്ലോകത്തിൽ പറയുന്നുണ്ട്. 38ാമത്തെ ശ്ലോകത്തിൽ പറഞ്ഞു തരാണ് ഭഗവാന്റെ ഈ വിരാട് രൂപത്തെ, എന്താ പറയുക, സൂക്ഷ്മമായിട്ടുള്ള സ്ഥൂലമായിട്ടുള്ള ആ വിശ്വസങ്കല്പത്തെ കുറിച്ചുള്ള വിശദീകരണത്തിൽ നമുക്ക് പറഞ്ഞു തരുന്നത് ഈ പ്രപഞ്ചത്തില് ഭഗവാന്റെ വിശ്വരൂപത്തിനുപരിയായിട്ട് മറ്റൊന്നില്ല എന്നുള്ളത് ശുകദേവ മഹർഷി പരീക്ഷിത് മഹാരാജാവിനോട് പറയാണ്. അതിൽ പറയുന്ന ഒരു ഉപദേശം, മോക്ഷം ആഗ്രഹിക്കുന്ന ഒരു വ്യക്തി എന്ത് ചെയ്യണം? തന്റെ ബുദ്ധി ഉപയോഗിച്ച് മനസ്സിനെ ഭഗവാന്റെ ആ വിരാട് രൂപത്തിൽ ഏകാഗ്രമാക്കണം. കാരണം ഭൗതികമായ ഓരോ വസ്തുവിനെയും ഭഗവാന്റെ ശരീരത്തിന്റെ ഭാഗമായിട്ട് കാണുന്നത് നമുക്ക് എന്താണ്? ഭഗവാനോടുള്ള ആ വിരക്തി കുറയ്ക്കാനായിട്ട്, അല്ലെങ്കിൽ ഭഗവാനോടുള്ള ആസക്തി വർദ്ധിപ്പിക്കാനായിട്ട് കാരണമാകും. ഒപ്പം തന്നെ നമുക്ക് എന്ത് സംഭവിക്കും? ഭക്തി വർദ്ധിക്കുകയും ചെയ്യുന്നുള്ളത് 38ാമത്തെ ശ്ലോകത്തില് നമുക്ക് പറഞ്ഞു തരാണ്. 39ാമത്തെ ശ്ലോകത്തിൽ പറയുന്നത് എല്ലാത്തിന്റെയും പരമമായ ലക്ഷ്യം അല്ലെങ്കിൽ പ്രാധാന്യം എന്ന് പറയുന്നത് ഭക്തിയുത സേവനം, ഭക്തി തന്നെയാണെന്ന് ഇവിടെ പറയാണ്. അപ്പൊ സാധാരണ മനുഷ്യര് സ്വപ്നങ്ങളിലെ പല രൂപങ്ങൾ കാണുന്നത് പോലെ ഏകനായിട്ടുള്ള ഭഗവാന് അസംഖ്യ രൂപങ്ങളില് ഭഗവാൻ വെളിപ്പെടാണ്. അപ്പൊ ഇവിടെ പറഞ്ഞത് എന്താണ്? ആ പരമാനന്ദത്തിന്റെ ഉറവിടമായിട്ടുള്ള പരമദിവ്യോത്തമ പുരുഷനെ ഒരു വ്യക്തി ആരാധിക്കണം. വേറൊന്നിലും മനസ്സിനെ വിടാതെ എന്ത് ചെയ്യണം? ഭഗവാനില് അചഞ്ചലമായിട്ട് മനസ്സുറപ്പിക്കുക. അങ്ങനെ ചെയ്യുന്നവർക്ക് എന്തുണ്ടാകും? അധപതനം സംഭവിക്കില്ല. നേരെ മറിച്ച് മറ്റൊന്നിലും എന്താണ് പറയുക, അങ്ങനെ ചെയ്യാതെ ഇരിക്കുകയാണെങ്കിൽ, നമ്മളെ മനസ്സിനെ ചഞ്ചലമാക്കി കൊണ്ടിടാണെങ്കിലോ ആത്മീയ പതനത്തിന് അല്ലെങ്കിൽ അധപതനത്തിന് അത് കാരണമായിട്ട് മാറുകയും ചെയ്യും. അപ്പോൾ ഇവിടെ ഭഗവാൻ എല്ലാറ്റിന്റെയും പരമാത്മാവാണ്. നമുക്കറിയാം സകല ജീവാത്മാക്കളിലും ആരുണ്ട്? ഭഗവാൻ പരമാത്മാവായിട്ട് ഇരിക്കുന്നുണ്ട്. ആ മാത്രമല്ല നമ്മളപ്പോ നമ്മുടെ ചുറ്റുപാട് ഈ പ്രപഞ്ചത്തിൽ കാണുന്നതെല്ലാം എന്താണ്? ഭഗവാന്റെ അംശമാണ് എന്നുള്ള തിരിച്ചറിവ് നമുക്ക് ഉണ്ടാവും. കാരണം ആ വിശ്വരൂപത്തിൽ പറഞ്ഞിരിക്കുന്ന ഓരോരോ കാര്യങ്ങളും നമുക്ക് മനസ്സിലാക്കി കഴിഞ്ഞാൽ നമ്മൾ ഈ പ്രപഞ്ചത്തിൽ കാണുന്നതെല്ലാം ആരിലുള്ളതാണ്? ഭഗവാനിലുള്ളതാണ് നമുക്ക് മനസ്സിലാകുമ്പോൾ ഭഗവാനാണ്, ഈ പ്രപഞ്ചം
ലക്ഷ്യം എന്ന് പറയുന്നത് ഭഗവാനാണെന്നുള്ളൊരു തിരിച്ചറിവ് നമുക്ക് ഉണ്ടാകുകയും ചെയ്യും. ഭഗവാനോടുള്ള എന്ത് കുറയാണ്, നമുക്ക് വിരക്തി ഇല്ലാതാകാണ്. ഭഗവാനോട് ഓട്ടോമാറ്റിക്കലി നമുക്ക് ആസക്തി ഉണ്ടാകാനും നമുക്കൊരു ഭക്തനാകാനും നമുക്ക് സാധിക്കും. അപ്പൊ നമുക്ക് ആ മായയുടെ പിടിയിൽ നിന്ന് അല്ലെങ്കിൽ മായികമായ ലോകത്തിൽ നിന്ന് നമുക്ക് മോചനം നേടാനായിട്ട് സാധിക്കും എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. അപ്പോൾ ഈ അധ്യായത്തില് ഒന്നാമത് നമ്മൾ മനസ്സിലാക്കിയതനുസരിച്ച് ഇപ്പൊ എന്താണ് മനസ്സിലായത്? ഇപ്പൊ ഒന്നാമത്തെ അധ്യായം മംഗളാചരണത്തോടുകൂടിയാണ് അധ്യായം തുടങ്ങുന്നത് അല്ലെ, ഭഗവാനെ സ്മരിച്ചുകൊണ്ടാണ് തുടങ്ങുന്നത്. അപ്പൊ പിന്നെ പറയുന്നത് മരണസമയത്ത് ഒരു വ്യക്തി ചെയ്യേണ്ട കർത്തവ്യത്തെ കുറിച്ച് പരീക്ഷിത്ത് മഹാരാജാവിന്റെ ചോദ്യത്തിന് സുഗത ഗോസ്വാമി ഉത്തരം കൊടുക്കുന്നതാണ് ഇവിടെ. അപ്പൊ ഇത് എല്ലാവർക്കും ക്ഷേമകരമായിട്ടുള്ള ഒരു ചോദ്യമാണെന്നുള്ളത് ശുഗദേവ മഹർഷി പറയാണ്. പിന്നെ ആരെ കുറിച്ച് പറയുന്നുണ്ട്? ഗൃഹമേധികളെ കുറിച്ച് പറയുന്നുണ്ട്. ആത്മജ്ഞാനമില്ലാത്ത, ജന്മമൃത്യു ജരാവ്യാധികളെ കുറിച്ച് ചിന്തകളില്ലാത്ത, എന്താണ് ധനം സമ്പാദിക്കാനും ഇന്ദ്രിയ വിഷയങ്ങളിൽ ആസക്തരായിക്കൊണ്ടിരിക്കുന്നവരാണെന്ന് പറഞ്ഞു. അവരങ്ങനെ അവരുടെ ആ മനുഷ്യജന്മം പാഴാക്കിക്കൊണ്ടിരിക്കുകയാണെന്ന് പറഞ്ഞു. പിന്നെ പറഞ്ഞു സർവ്വ ദുരിതങ്ങളിൽ നിന്ന് നമുക്ക് മോചനം കിട്ടാനായിട്ട് എന്താണ് ചെയ്യേണ്ടത്? ആ പരമപുരുഷനായ ഭഗവാനെ കുറിച്ച് ഭഗവാനെ ശ്രവിക്കണം, കീർത്തിക്കണം, സ്മരിക്കണം എന്നും കൂടി പറഞ്ഞു തന്നു. പിന്നെ അഥവാ ഭൗതികതയിൽ താല്പര്യമുള്ളവർക്ക് അവർക്ക് ഭഗവാനെ മനസ്സുറപ്പിക്കാനായിട്ട് എന്താണ് ഭഗവാന്റെ ആ വിശ്വരൂപത്തെ ധ്യാനിക്കേണ്ടതായിട്ട് പറഞ്ഞു. അപ്പൊ ആ വിശ്വരൂപം എങ്ങനെയാണെന്നുള്ളതും കൂടി നമുക്ക് അവിടെ പറഞ്ഞു തന്നു. അപ്പൊ ഇവിടെ ഏതൊക്കെ യോഗകൾ അനുഷ്ഠിച്ചാലും നമുക്ക് എന്ത് വേണം? ജീവിത അവസാനത്തിൽ ഭഗവാന്റെ ആ സ്മരണ നമുക്ക് ഉണ്ടായിരിക്കേണ്ടത് അത്യാവശ്യമാണെന്നും പറഞ്ഞു. അപ്പൊ നമ്മള് ഭൗതികമായ കാഴ്ചപ്പാടിലൂടെ ഇപ്പൊ ഈ അധ്യായം എന്ന് പറഞ്ഞാൽ പുതിയൊരു ഭക്തന്മാർക്ക്, അതായത് നമുക്ക് എങ്ങനെയാണ് ഭഗവാനെ ധ്യാനിക്കാനായിട്ട് നമുക്ക് സാധിക്കാത്ത പുതിയ ഭക്തന്മാർക്ക് പോലുള്ളവർക്ക് എല്ലാവർക്കും എന്താണ് ഭൗതികമായ കാഴ്ചപ്പാടിലുള്ളവർക്ക് ഭഗവാനെ ധ്യാനിച്ചുകൊണ്ട് എങ്ങനെ ആത്മീയ ജ്ഞാനത്തിലേക്ക് ഉയരാം എന്നുള്ളതാണ് നമുക്ക് ഈ അധ്യായത്തിലൂടെ പറഞ്ഞു തരുന്നത്. ഇപ്പൊ ഈ അധ്യായത്തിൽ നമുക്ക് മനസ്സിലായത് നമുക്ക് മനസ്സിലാകാവുന്ന രീതിയിൽ ഈ ഭൗതിക പ്രപഞ്ചത്തിൽ ഭഗവാൻ എങ്ങനെ നിറഞ്ഞു നിൽക്കുന്നു, വിരാട് രൂപം നമുക്ക് പറഞ്ഞു തന്നിട്ടുള്ള അങ്ങനെ തന്നെയാണ് അല്ലെ. അപ്പോ ഈ ഭൗതികമായ ചുറ്റുപാടിൽ നിൽക്കുന്നവർക്ക് എങ്ങനെ ഭഗവാനെ ധ്യാനിക്കണം, എന്ത് ചെയ്യണം എന്നുള്ള പുതിയ ഭക്തന്മാരെ സംബന്ധിച്ചൊക്കെ എങ്ങനെയാണ് ചെയ്യേണ്ടത് എന്നുള്ളത് നമുക്ക് ഈ ഒന്നാമത്തെ അധ്യായത്തില് നമുക്ക് പറഞ്ഞു തരാണ്. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. അങ്ങനെ ഭഗവത് സാക്ഷാത്കാരത്തിലേക്കുള്ള ആദ്യപടി എന്ന ശ്രീമദ് ഭാഗവതം 2-ാം സ്കന്ധം 1-ാം അധ്യായത്തിന്റെ ഭക്തി വേദാന്ത വിശദീകരണം ഇപ്രകാരം സമാപിക്കുന്നു. സർവം കൃഷ്ണാർപ്പണമസ്തു. ഓം തത്സത്. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. ഹരേ കൃഷ്ണ മാതാജി. പ്രണാമം മാതാജി. പ്രണാമം.